കൃഷ്ണായ ഭൂതലെ ശ്രീമതേ ദേവതാസ്വാമിനി നാമിനെ നമാചാര്യപാദായ നിരാകൃതപദായ ഗൗരകഥാമതായ നരകഥാരിണെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭുനിത്യാനന്ദ ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. സുശീലാധന്റെ പ്രസ്ഥാനത്തിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ 12ാമത്തെ അധ്യായത്തില് ഹരേ കൃഷ്ണ 9ാമത്തെ ശ്ലോകം പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, ഓരോരോ സ്റ്റെപ്പ് പറയുകയാണ്. ഭക്തിയിൽ പുരോഗമിക്കാനുള്ള സ്റ്റെപ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ആദ്യം മനസ്സിനെ നിയന്ത്രിക്കാൻ, മനസ്സിനെ ഭഗവാന് കേന്ദ്രീകരിക്കാൻ പറഞ്ഞു. അത് പറ്റുന്നില്ലെങ്കിൽ നീ സാധന ചെയ്യൂ എന്ന് പറയുന്നുണ്ടല്ലേ. അർജുനന്റെ അടുത്ത് പറയുകയാണ്, സാധന ചെയ്യൂ, മനസ്സിനെ നിയന്ത്രിച്ച് എന്നിൽ മനസ്സിനെ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സാധന ചെയ്യൂ. അതാണ് ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, സാധനാ ഭക്തി അല്ലെ. അത് ചെയ്യാനാണ് പറഞ്ഞത്. അതിന്റെ വിശദീകരണം, അത് ചിത്തം സമാധാനം ന ശക്നോഷി മൈ സ്ഥിരം അഭ്യാസയോഗേന തതോ മാം ഇച്ഛാർത്ഥം ധനഞ്ജയ. വല്ലയോ അർജുന, നീ സാധന ചെയ്ത് എന്താണ് സാധന? ഭക്തിയിലൂടെ എന്നിലേക്ക് അടുക്കുക, വരിക എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചാർട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ഭാവാർത്ഥത്തിലുള്ള സകലതും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ അപ്പൊ സാധന ഭക്തി എന്ന് പറയുന്നത് അഭ്യാസയോഗമാണ്. മറ്റത് മനസ്സുകൊണ്ട് എന്ന് പറഞ്ഞല്ലേ, സ്മരണാത്മക, പിന്നെ മനസ്സ് കേന്ദ്രീകരിച്ച് അല്ലെ ഭഗവാനെ സ്മരിക്കുക, അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ബുദ്ധി ഉറപ്പിക്കുക എന്നുള്ളതൊക്കെ പറഞ്ഞ് അപ്പൊ അടുത്ത് സാധനയിൽ പറയുന്ന ഇതാണ് അഭ്യാസയോഗ അല്ലെ. അഭ്യാസമാണ്, പരിശീലനം അല്ലെ. സാധന എന്ന് പറയുന്നത് എന്താണ്? പരിശീലനം. അപ്പൊ അതുകൊണ്ടാണ് അഭ്യാസയോഗ ചെയ്യുക എന്ന് പറയുന്നത്. അതിൽ പറയുന്നത് ഭക്തിയോഗ നിയന്ത്രിത നിബന്ധനകൾ അല്ലെങ്കിൽ തത്വങ്ങൾ, റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് ആണ്. അത് പാലിച്ച് ഇന്ദ്രിയ വിശുദ്ധി വരുത്തി ഇന്ദ്രിയങ്ങളിൽ നിന്നും മനസ്സിനെ വലിക്കുക, എന്നിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുക, അഭ്യാസ രൂപ ഭക്തി എന്ന് അതിനെ പറയുന്നു. അതിന്റെ ഫലം എന്ന് വെച്ചാൽ എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം എന്നിലുണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്. അഭ്യാസയോഗയിലൂടെ നിനക്ക് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വേണം. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ, ഡിസയർ ഉണ്ടെങ്കിലല്ലേ എല്ലാം സാധിക്കും അല്ലേ. അപ്പൊ സാധനാ ഭക്തിയുടെ നിബന്ധനകൾ പാലിക്കുക എന്ന് വെച്ചാല് ഫോർ റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് അനുഷ്ഠിക്കുക. അങ്ങനെ വരുമ്പോ ഭഗവാനോട് ആസക്തി ഉണ്ടാകും എന്നാണ്. അപ്പൊ നമ്മൾ നിയമങ്ങളെല്ലാം പാലിച്ചു വരുമ്പോൾ നമ്മൾ ഒരു ത്യാഗമാണ് അവിടെ ചെയ്യുന്നത് അല്ലേ. ആ ത്യാഗത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാം? ഭഗവാനോട് അടുക്കാനുള്ള, ഭക്തി വരാനുള്ള ആഗ്രഹം നമ്മളിൽ ഉണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന്റെ ഘട്ടങ്ങൾ എങ്ങനെയാണെന്നാ പറയുന്നത്. ഇത് ഭാവാർത്ഥത്തിലുള്ള മിക്കവാറും കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട് ഈ ചാർട്ടുകളില്. കൃഷ്ണനോട് അടുക്കാനുള്ള ആസക്തി വളർത്തിയെടുക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത്, അത് വളർത്തിയെടുത്തിട്ടില്ലാത്തവർ എന്ത് ചെയ്താലാണ് ആസക്തി ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാനോട് ആസക്തി വന്നിട്ടില്ലാത്തവർ ആസക്തി വരുത്താൻ എന്തൊക്കെ ചെയ്യണം അതാണ്. അപ്പൊ അതിൽ പറയുന്ന ശുദ്ധപ്രേമത്തിന്റെ ആ ഘട്ടം എങ്ങനെ നേടാം. അപ്പൊ നമ്മൾ കലികാലമാണ് ഈ വർത്തമാന കാലം എന്ന് പറയുന്നത്. ആ വർത്തമാന കാല ഇന്ദ്രിയങ്ങളോട് എന്ത് ചെയ്യണം? ഭക്തി നിർഭരമായ സേവനം ചെയ്യുക. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും എല്ലാം ഭഗവാനോട് ഭക്തി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക.
അപ്പൊ നമുക്ക് മനസ്സ് കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, ബുദ്ധി ഉപയോഗിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഇന്ദ്രിയങ്ങളെയെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ അത് നമുക്ക് സാധനയിലൂടെ അത് സാധിക്കാം. നമ്മളിപ്പോ ചെയ്യുന്നത് സാധനാ ഭക്തിയാണ്. അപ്പൊ അതിലൂടെ കനിഷ്ഠാധികാരികളൊക്കെ ചെയ്യുന്നത് സാധനാ ഭക്തിയാണ്. അപ്പൊ അതിന് നമ്മളിപ്പോ ശ്രവണം, കീർത്തനം അതൊക്കെയാണ് മുഖ്യമായിട്ട് ചെയ്യുന്നത് അല്ലേ. പിന്നെ കൈകളും ഒക്കെ കൊണ്ട് ചില പൂകെട്ടല്, ഭഗവാനെ ആരാധിക്കല്, പിന്നെ ക്ഷേത്രത്തിൽ കാലുകൊണ്ട് ക്ഷേത്രത്തിൽ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിപ്പോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യുന്നു. കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് പറയുന്ന ഭക്തിയുത സേവനത്തിന്റെ നിബന്ധനകൾ എങ്ങനെ പാലിക്കാം എന്നാണ്. അപ്പൊ ആദ്യം പറയുന്ന എങ്ങനെ അത് നേടാം എന്ന് വെച്ചാൽ സാധന ഭക്തി എങ്ങനെ നേടാം, അതെല്ലാം ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുക. അടുത്ത എങ്ങനെ പാലിക്കാം? ഗുരുവിന്റെ മാർഗനിർദ്ദേശത്താൽ നമ്മളത് പാലിക്കണം. അപ്പൊ ഗുരുവിന്റെ പ്രാധാന്യം ഇവിടെ എടുത്തു പറയുന്നു. നമ്മളെന്താണ് ഗുരു പറയുന്ന അനുസരിച്ച് ചെയ്താൽ നമുക്ക് ഭക്തിയുടെ സേവനം ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കാം എന്നാണ്. അത് ചെയ്യാൻ വേണ്ടുന്ന യോഗ്യതകൾ മാർഗനിർദ്ദേശത്തില് ഭക്തി ഇത് സേവനം ചെയ്യാനുള്ള യോഗ്യത. അപ്പൊ നമുക്ക് ഒരു യോഗ്യതയും പ്രത്യേകിച്ച് വേണ്ട. അതേസമയം ജ്ഞാനമാർഗത്തിൽ പോകുന്നയാള് അല്ലെ, ധ്യാന യോഗ ചെയ്യുന്നയാള് അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് അല്ലെ. യമം, നിയമം, ആസനം, അങ്ങനെ കുറെ അല്ലെ അഷ്ടാംഗ യോഗയിൽ ആ ഘട്ടങ്ങളെല്ലാം കടന്നു പോകണം. ജ്ഞാനമാർഗം സ്വീകരിക്കുന്നവർ ഒരുപാട് പഠനങ്ങൾ നടത്തണം അല്ലെ. എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ച് പഠിച്ച് ഒക്കെയാണ് അവർ ചെയ്യേണ്ടത്. അതൊന്നും ഇവിടെ വേണ്ട. അതിന് ബുദ്ധിയൊക്കെ വേണം. ഇവിടെ അതൊന്നും വേണ്ട. പിന്നെ ഏതാണ് ആർക്കും പരിശീലിക്കാം. അതിന് ജാതിമത വ്യത്യാസം ഇല്ല. പിന്നെ ഏതാണ് കോളേജ് വിദ്യാഭ്യാസം ഒന്നും വേണ്ട. നമുക്ക് എന്താണ് നമ്മൾ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഇന്ദ്രിയങ്ങളെയൊക്കെ വിനിയോഗിക്കാനായിട്ട് സാധിച്ചാൽ മാത്രം മതി. അടുത്ത വിജയത്തിന്റെ ഉറപ്പ്. ഭഗവത് പ്രേമതലത്തിലേക്ക് എത്തിക്കുമെന്ന ഉറപ്പുണ്ട്. അപ്പൊ ജ്ഞാനമാണെങ്കിൽ പകുതി വഴിക്ക് നിർത്തിപ്പോകാം. ധ്യാനമാർഗമാണെങ്കിലും പകുതി വഴിക്ക് നിർത്തേണ്ടി വരും ചിലപ്പോ അല്ലെ. ഇവിടെയാണെങ്കിലും നമ്മൾ നിർത്തേണ്ടതായിട്ടേ വരത്തില്ല. അഥവാ നിർത്തിയാലും ഇതിന്റെ ബാക്കി അടുത്ത ജന്മത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ഒരിക്കലും നാശത്തിലേക്ക് പോകുന്നില്ല, അധപതനത്തിലേക്ക് പോകത്തില്ല, ഉയർന്നു പോകത്തേ ഉള്ളൂ. ഇത് ഉയർച്ചയാണ് അല്ലെ, പുരോഗമനാണ് നമ്മളിവിടെ പറയുന്നത് അല്ലെ. ഭക്തിയിൽ എങ്ങനെ പുരോഗമിക്കാമെന്നാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. 10ാമത്തെ കൃഷ്ണ പറയാത്ത ഞാൻ വിട്ടുപോയി. മാതാജി ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടോ? ഹാൻഡ് റൈസ് ചെയ്തിരുന്നു, അപ്പൊ മാതാജി ശ്രദ്ധിച്ചില്ല. നോക്കട്ടെ. അതൊക്കെ ആദ്യമേ അങ്ങ് പറയണം, ഞാൻ വിട്ടുപോകും. ചിലപ്പോ ഞാൻ ഓർത്തങ്ങ് ചെയ്യും, ചിലപ്പോ ക്ലാസ് എടുക്കുന്നതിന് ഞാനങ്ങ് വിട്ടുപോകും. അപ്പൊ ഇവിടെ അടുത്ത് പറയുന്ന സാധന ഭക്തി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? നിഷ്കാമ കർമ്മയോഗം പാലിക്കുക എന്നാണ്. അപ്പൊ കർമ്മങ്ങൾ ചെയ്യുക, ആഗ്രഹമില്ലാതെ ചെയ്യുക. മനസ്സിലായല്ലോ? സാധനാ ഭക്തി നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുക? നിഷ്കാമ കർമ്മയോഗം പാലിക്കുക എന്നാണ് പറയുന്നത്. ഓരോ സ്റ്റെപ്പും ആണ് പറഞ്ഞു വരികയാണ്. അഭ്യാസേപി അസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥം അവികർമാണി കുർവൻ സിദ്ധിം അവാപ്സ്യസി. അപ്പൊ നിങ്ങൾക്ക് ഓരോന്ന് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അടുത്ത് അതിനേക്കാൾ കുറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരികയാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യൂ എന്നാണ്. അപ്പൊ നിഷ്കാമ കർമ്മയോഗ ചെയ്യൂ എന്നാണ് അടുത്ത് പറയുന്നത്. അതില് പറയുന്ന ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. നിഷ്കാമകർമ്മം എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു ഫലവും ഇച്ഛിക്കുന്നില്ല അല്ലെ, അതാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയല്ല, ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ ഒരാളിന് ഇവിടെ എന്താ പറഞ്ഞ സാധന ചെയ്യുക അല്ലെ. സാധന ചെയ്യാൻ പറ്റുന്നില്ല, അതാണ്. ഒരാൾക്ക് കഴിയില്ലെങ്കിൽ, അതായത് സാധന ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യുക? ഭഗവാൻ ഇത് ഓർത്തോളണം. കഴിയുന്നില്ല എന്നൊക്കെ എഴുതിയിരിക്കുന്നുണ്ട്. അതിന് മുമ്പുള്ള സ്റ്റേജ് എന്തായിരുന്നു എന്നാണ്. അതും പറ്റുന്നില്ലെങ്കിൽ അടുത്തുള്ളതാണ് ഇവിടെ വലതുവശത്ത് കൊടുത്തിരിക്കുന്നത്.
ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അതായത് നിഷ്കാമകർമ്മം ചെയ്യുക. ഭഗവാന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഏതാണ് 11-ാമത്തെ അധ്യായത്തിൽ 55 ശ്ലോകം അടിസ്ഥാനമാക്കി പറയുന്നു. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സൗമനസ്യം ഉണ്ടാവണം. അപ്പൊ നമുക്ക് മനസ്സുണ്ടാകണം, അല്ലെ? ആരും നമ്മളെ ഫോഴ്സ് ചെയ്യാതെ നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് എന്ത് ചെയ്യുക? നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നിഷ്കാമകർമ്മം ചെയ്യുക. അപ്പൊ ആരും ഫോഴ്സ് ചെയ്യാതെ നമ്മൾ ചെയ്യണം, സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യണം. അപ്പൊ അതിവിടെ പറയുന്നത് ഏതൊരു കാര്യത്തിന് നമുക്ക് എന്ത് ആവശ്യം വരും? കുറെ സ്ഥലം, അത് ഇതൊക്കെ ആവശ്യം വരും. നമ്മൾ എന്ത് ഒരു ഓഫീസ് തുടങ്ങേണ്ടി വരുന്നു, നമ്മളൊരു ബിസിനസ് തുടങ്ങിയല്ല. അപ്പൊ ഇപ്പൊ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ഗവൺമെന്റ് പൈസ തരുമില്ല. അപ്പൊ അതിനെന്താണ്? അത് ചെയ്യാൻ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അതിനൊരു ഓഫീസ് അത്യാവശ്യമായിട്ട് വേണ്ടി വരും. ഓഫീസിന് വേണമെങ്കിൽ സ്ഥലം വേണ്ടി വരും, അതിനൊരു ചെറിയ കെട്ടിടം വേണ്ടി വരും, അല്ലേ? അതിൽ നിൽക്കാനായിട്ട് ആള് വേണ്ടി വരും, നമ്മളെ സഹായിക്കാൻ ആള് വേണ്ടി വരും. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ ഇവിടെ എന്താണ്? ഓരോ പ്രയത്നത്തിനും ഭൂമി, മൂലധനം, സംഘടന, അധ്വാനം എന്നിവ ആവശ്യമാണ്. അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ ഒരു ജോലി ചെയ്യാനായിട്ട് ഒരു പുതിയ സംരംഭം തുടങ്ങുക. ഇവിടെ ഒരു സംരംഭം ഏതാണ്? ക്ഷേത്രം നിർമ്മിക്കാം. അപ്പൊ നമ്മൾ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് നമ്മൾ പ്രതിഫലം ഒന്നും ഇച്ഛിച്ചല്ല ചെയ്യുന്നത്. ക്ഷേത്ര നിർമ്മാണം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രതിഫലവും ഏതാണ് ഇച്ഛിക്കുന്നില്ല. അപ്പൊ പ്രതിഫലം ഇച്ഛിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക? ഓരോ കാര്യങ്ങൾ, മൂലധനം നമ്മൾ കുറെ അധികം പൈസ ചെലവാക്കുന്നു. ഇപ്പൊ ഒരു ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് ഒരു 5 ലക്ഷം രൂപ വേണമെന്ന് വെച്ചാൽ നമ്മൾ അത് കൊടുക്കും. അല്ലെങ്കിൽ എന്താണ്? കുറച്ച് ഭൂമി വിട്ടു കൊടുക്കും. അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള കുറെ ആളുകള് നമുക്ക് ജോലി ചെയ്യിപ്പിക്കാനായിട്ട് കുറെ ആളുകളെ വിട്ടുകൊടുക്കും. അങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് പ്രവർത്തിക്കാം. അതാണ് ഇവിടെ എന്ത് ഉദ്ദേശിക്കുന്നത്? നിഷ്കാമകർമ്മമായിട്ട് നമ്മളത് ചെയ്യുക. നമ്മൾ ഒരു ഫലവും ഇച്ഛിക്കാതെ അങ്ങനെ നമുക്ക് ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയവയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ബുക്ക് പബ്ലിഷ് ചെയ്യാം. പ്രഭാതരുടെ ഒക്കെ ബുക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അത് പബ്ലിഷ് ചെയ്യാനുള്ള ധനം ഇപ്പൊ നമ്മൾ ഭാഗവതം വാങ്ങാനായിട്ട് ഒരുപാട് പേരെ നമ്മൾ പ്രേരിപ്പിക്കുന്നുണ്ട്, അല്ലെ? അപ്പൊ അവർക്ക് മുഴുവൻ പൈസ കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാം? ഈ നിഷ്കാമകർമ്മം ചെയ്യുന്നവരെന്ത് ചെയ്യും? അതിന് വേണ്ടിയിട്ട് പൈസ മുടക്കും. എന്നിട്ട് ഇപ്പൊ ഇൻസ്റ്റാൾമെന്റിൽ കൊടുത്താൽ മതി എന്ന് പറയുന്നില്ലേ? അപ്പൊ പൈസ ക്ഷേത്രത്തിൽ ആരെങ്കിലും അടയ്ക്കുന്നുണ്ട്, ആരെങ്കിലും ക്ഷേത്രത്തിൽ പൈസ അടയ്ക്കുന്നു, അവര് ബുക്ക് തരുന്നു, ആ ബുക്ക് ആവശ്യക്കാരന് കൊടുക്കുന്നു എന്നാണ്. അപ്പൊ അവര് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പൈസ അടയ്ക്കുന്നു. പക്ഷെ ഒരാൾ അതിന് പൈസ കൊടുത്തിട്ടുണ്ടാവും. ക്ഷേത്രം നമുക്ക് ഇൻസ്റ്റാൾമെന്റ് തരത്തില്ല. അപ്പൊ നമ്മൾ പൈസ അതിനു വേണ്ടി കൊടുക്കും ആരെങ്കിലും. ഇതേപോലെ നിഷ്കാമകർമ്മം ചെയ്യാം. അവിടെ ഫലമൊന്നും ഇച്ഛിച്ചാണോ ചെയ്യുന്നത്? നമ്മളിപ്പോ 11,800 രൂപ ക്ഷേത്രത്തിൽ അടച്ചിട്ട് മാസം 1000 രൂപ 2000 അവിടെ ഫലം ഇച്ഛിച്ചാണോ ചെയ്യുന്നത്? ഇല്ല, അല്ലെ? അപ്പൊ ഫലം ഇച്ഛിക്കുന്നില്ല. നമ്മളൊരു സേവ ഭഗവാന് ചെയ്യുന്നു. അതാണ് നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലായല്ലോ, അല്ലെ? അപ്പൊ തന്റെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷെ അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് ചെലവാക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ വരുമാനത്തിൽ നമ്മൾ ശരിക്കും ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ച രൂപഗോസ്വാമി, സനാതന ഗോസ്വാമിയൊക്കെ പറഞ്ഞിരിക്കുന്ന എന്താണ്? 100 രൂപ ഉണ്ടെങ്കിൽ 50 രൂപ എന്താണ് കൃഷ്ണാവബോധ പ്രവർത്തനത്തിന്, 25 രൂപ സ്വന്തം കാര്യത്തിന്, 25 രൂപ എന്താണ് അർഹരായ ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും ഒക്കെ കൊടുക്കണം. അങ്ങനെ ഷെയർ ചെയ്യണമെന്നാണ്. 100 രൂപ ഉണ്ടെങ്കിൽ 50%, 25% എന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ നമ്മൾ എന്താണ് ഈ നിഷ്കാമകർമ്മം നമ്മൾ ചെയ്യുക. നമ്മുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ക്ഷേത്ര നിർമ്മാണം അല്ലെങ്കിൽ ബുക്ക് പബ്ലിക്കേഷൻ, ഡിസ്ട്രിബ്യൂഷൻ, അങ്ങനെയൊക്കെ അതിന് വേണ്ടിയിട്ടൊക്കെ ചെലവാക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെയും ഭഗവാനോട് നമുക്ക് ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് അവിടെ പറയുന്നത്. അടുത്ത് പറയുന്ന ഏതാണ്? സകാമകർമ്മം, ഫലം ഇച്ഛിച്ചു കൊണ്ടുള്ള കർമ്മം. മറ്റേത് ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മം. അപ്പൊ അതും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂ അർജുന? സകാമകർമ്മം ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഓരോ കാര്യം താഴോട്ട് വരികയാണ്. നമ്മൾ എങ്ങനെ നമുക്ക് സേവിക്കാം? ആദ്യം ഉയർന്ന കാര്യം പറഞ്ഞു, അല്ലെ? മനസ്സിനെ നിയന്ത്രിച്ച് മനസ്സിനെ ഭഗവാനിൽ അർപ്പിക്കൂ എന്ന് പറഞ്ഞു. അടുത്ത് പറഞ്ഞു സാധന ചെയ്യൂ എന്ന് പറഞ്ഞു. അടുത്ത് പറഞ്ഞു ഏതാണ്? നീ നിഷ്കാമകർമ്മം ചെയ്യൂ. അതും നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ സകാമകർമ്മം ചെയ്യൂ, ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യൂ.
അധൈതത്യപ്യശക്തോ സ്വീകർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. അപ്പൊ ഇവിടെ പറയുന്ന എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ല എങ്കിൽ, എന്ന് വെച്ചാൽ എന്താണ്, ഫലം ഇല്ലാതെ അല്ലെ പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ല എങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അപ്പൊ ഇവിടെ സകാമ കർമ്മം ചെയ്യാനായിട്ട് പറയുന്നു. നേരത്തെ പറഞ്ഞത് എന്താണ്, ഫലം ഇച്ഛിക്കാതെ ചെയ്യുക അല്ലെ. ഇപ്പം ഫലം ഇച്ഛിക്കുക, പിന്നെ എന്താണ് അതില് കുറച്ച് അല്ലെ എല്ലാ ഫലങ്ങളെയും ത്യജിക്കാനായിട്ട് ശ്രമിക്കുക. പറ്റിയില്ലെങ്കിൽ എന്താണ്, കുറച്ചെങ്കിലും ഷെയർ ചെയ്യുക എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ സർവകർമ്മ ഫല ത്യാഗത്തെ കുറിച്ചാണ് ഈ ഇതില് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. സകല കർമ്മ ഫലത്യാഗം. അപ്പം ഫലം ഇച്ഛിക്കാതെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഫലത്തെ നീ എന്ത് ചെയ്യുക, ത്യജിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഫലം ഇച്ഛിക്കാതെ നിനക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നേരത്തെ തന്നെ അർജുനനും പറഞ്ഞിരുന്ന ഏതാണ്, ബന്ധുക്കളോട് വേണമെങ്കിൽ ഫലം ഇച്ഛിക്കാതെ അവര് എന്താണ് അവർക്ക് കർമ്മം ചെയ്തു കൊടുക്കാം. പക്ഷെ എന്താണ്, ശത്രുക്കൾക്ക് എങ്ങനെ ഞാൻ ചെയ്തു കൊടുക്കും എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്, നിനക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുക, ഫലം എന്ത് ചെയ്യുക, ത്യജിക്കുക എന്നാണ് പറയുന്നത്. ഫലം ത്യജിച്ചാലും മതി എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചില്ല എങ്കിൽ കാരണങ്ങൾ എന്താണ്, കുടുംബം, സാമൂഹികമായിട്ടുള്ള ഇതും പിന്നെ മതപരമായതും ആക്കിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ പ്രവർത്തികൾ അവർക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിനും സമൂഹത്തിനും ഒക്കെ വേണ്ടിയിട്ട്, ചിലരെന്താണ് ഭയങ്കര സോഷ്യൽ വർക്കർ ആയിരിക്കും അല്ലെ, ചിലര് മതപ്രവർത്തനങ്ങൾ ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൽ കിട്ടുന്ന ഫലങ്ങൾ പുണ്യകർമ്മങ്ങളാണ്. അതൊക്കെ പുണ്യകർമ്മങ്ങൾ. ആ പുണ്യകർമ്മങ്ങൾ കിട്ടുമ്പോൾ അതിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലങ്ങൾ എന്ത് ചെയ്യുക, അത് എന്ത് ചെയ്യുക, വേറെ ഹോസ്പിറ്റൽ പണിയുക, ഡൊണേഷൻ കൊടുക്കുക, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്ക് നീ അതിന് ഉപയോഗിക്കുക. അപ്പൊ എല്ലാ ഫലങ്ങളും നീ എന്ത് ചെയ്യുക, ചാരിറ്റി ആയിട്ടും ചെയ്യുക. ചാരിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. നിന്റെ കാര്യത്തിന് നീ അത് ഉപയോഗിക്കരുത്. അപ്പൊ ഫലം ഇച്ഛിക്കാതെ ചെയ്യാൻ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം നീ എന്ത് ചെയ്യുക, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, ഉദാഹരണം പറയുന്നു, ഹോസ്പിറ്റല്, പിന്നെ ഏതാണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഹോസ്പിറ്റലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഡൊണേഷൻ ആയിട്ടോ അല്ലെങ്കിൽ സാമൂഹ്യ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുകയോ, അങ്ങനെ സാമൂഹ്യ സേവനം, കമ്മ്യൂണിറ്റി സർവീസ്, പിന്നെ ഏതാണ് രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുക, അങ്ങനെയൊക്കെ നീ ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്ത് നീ നിന്റെ പുണ്യ കർമ്മ ഫലങ്ങൾ നീ എന്ത് ചെയ്യുക, ഇല്ലാതാക്കുക, ത്യജിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, സർവകർമ്മങ്ങളെയും ത്യജിച്ച് ആശ്രിതനായി തീരുക, അതൊക്കെ പറഞ്ഞു. അപ്പൊ അത് പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുക, നിനക്ക് കിട്ടുന്ന ഫലങ്ങൾ നീ എന്ത് ചെയ്യുക, മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കർമ്മഫലങ്ങൾ നീ ത്യജിക്കണം എന്നാണ് പറയുന്നത്. സർവഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി ആത്മാവിൽ ഉറച്ച് നിൽക്കാനായിട്ട് നീ ശ്രമിക്കുക. അങ്ങനെ നീ ചെയ്യുമ്പോൾ അത് നീ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് നീ മാറും. അപ്പൊ കിട്ടിയ പുണ്യഫലങ്ങളൊക്കെ നീ എന്ത് ചെയ്യുക, ത്യജിച്ച് അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതാണ് കർമ്മഫലങ്ങൾ ത്യജിക്കുക എന്നാണ് പറയുന്നത്. കർമ്മഫലങ്ങൾ ത്യജിക്കുക. അപ്പൊ ഇവിടെ പറയുന്ന, അതായത് ശുപാർശ ചെയ്യുന്ന എന്താണ്, സഞ്ചിത ഫലങ്ങൾ ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ത്യജിക്കുക. അതാണ് ഉദാഹരണം, ആശുപത്രികൾ തുടങ്ങിയവ കെട്ടാനായിട്ടെല്ലാം ആ പണം നീ ഉപയോഗിക്കുക. അതെങ്ങനെ സഹായിക്കുന്നു, ഒരാൾ ക്രമേണ അറിവിന്റെ അവസ്ഥയിലേക്ക് ഉയരാം. അപ്പൊ നമ്മൾ എന്താണ്, ഒരുപാട് നല്ല ആളുകളുമായിട്ടൊക്കെ ബന്ധപ്പെടും. പിന്നെ നമ്മളെ മനസ്സില് ഏതാണ് ഫലം അല്ലെ, ഫലത്തിന് ഈ പുണ്യഫലങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ കയറിക്കൂടുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ അറിയാതെ നിന്ന് ഭഗവാനെ സ്മരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ക്രമേണ അറിവിന്റെ അവസ്ഥയിലേക്ക് വരാന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് നമുക്ക് കൂടുതൽ ജ്ഞാനം ഉണ്ടാകാനായിട്ട് ഇടയാകും. നമ്മൾ തന്നെ ഒരു സേവനം ചെയ്യുമ്പോൾ, പുണ്യകർമ്മം ചെയ്യുമ്പം
അതോട് പറയും, ഓ ഭഗവാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ, അല്ലെ ഭഗവാന്റെ കൃപ നിനക്കുണ്ടാകട്ടെ, ധാരാളം കൃപ ഉണ്ടാകട്ടെ, നിന്റെ കുടുംബം നന്നായിട്ട് വരട്ടെ എന്നൊക്കെ പറയാം. അപ്പൊ എപ്പോഴും അത് കേട്ട് കേട്ട് വരുമ്പോ നമുക്ക് എന്താണ്, അറിയാതെ തന്നെ നമ്മൾ ഭഗവാൻ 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 എന്ന് കേൾക്കുന്നു അല്ലെ. അപ്പൊ അറിയാതെ തന്നെ മനസ്സിൽ നമ്മുടെ മനസ്സിൽ ആര് കയറും? ഭഗവാൻ കയറും അല്ലെ. ഭഗവാൻ അറിയാതെ നമ്മുടെ മനസ്സിൽ ഹൃദയത്തിൽ അവിടെ എത്തിപ്പെടും എന്നാണ്. അപ്പൊ അങ്ങനെ അവരുടെ അനുഗ്രഹം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഭക്തരായിട്ട് മാറും. ഇതിന്റെ പ്രായോഗിക ഉദാഹരണങ്ങൾ എങ്ങനെ സഹായിക്കുന്നു വെച്ചാൽ, ക്രമേണ നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കും. അങ്ങനെ സാമൂഹ്യ സേവനം, പിന്നെ ദേശീയ സേവനം തുടങ്ങിയവയൊക്കെ നമ്മൾ സ്വീകരിക്കും. ഉദാഹരണം ആശുപത്രികൾ, സാമൂഹ്യ സ്ഥാപനങ്ങൾ, കഠിനാധ്വാനം ചെയ്ത ഫലങ്ങളും അത്തരം ത്യാഗങ്ങൾ മനസ്സിനെ ശുദ്ധീകരിക്കുകയും കൃഷ്ണാവബോധം ക്രമേണ മനസ്സിലുണ്ടാകുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് വരുമ്പോ അതൊക്കെ ചാരിറ്റിയാണ് അല്ലെ. അതൊക്കെ ചെയ്ത് വരുമ്പോ നമ്മുടെ മനസ്സറിയാതെ തന്നെ ഭഗവാനിലേക്ക് എത്തും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ക്രമേണ കൃഷ്ണാവബോധത്തിൽ മനസ്സ് ശുദ്ധമാകുന്നു. അങ്ങനെ വരുമ്പോ കൃഷ്ണാവബോധം സ്വയം മനസ്സിന്റെ ശുദ്ധീകരണം നടത്തുന്നു. നമ്മൾ അറിയാതെ തന്നെ ഭക്തിയുത സേവനത്തില് ഏർപ്പെടുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ് ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിലുള്ള അറിവ് നേടുന്നതും ധ്യാന അവസ്ഥയിലോട്ട് പോകുന്നത്. അപ്പൊ 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിദിഷ്യതേ ധ്യാനകർമ്മഫലം ത്യാഗം ത്യാഗശാന്തിരനന്തരം. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ ജ്ഞാനത്തിലോട്ടും പിന്നെ ധ്യാനത്തിലോട്ടും പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്നാണ് അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അഭ്യാസം പിന്നെ ഓരോന്നും മെച്ചപ്പെട്ട് വരുന്നതാണ് പറയുന്നത്. അപ്പൊ ഭക്തിയോഗത്തില് ജ്ഞാനാർജനവും ധ്യാനവും കർമ്മഫല ത്യാഗവും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ കണ്ടു കഴിഞ്ഞു, കർമ്മഫലം ത്യജിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിലുള്ള ജ്ഞാനമുണ്ടായി. ആ ജ്ഞാനം നമ്മൾ ഭഗവാനെ കുറിച്ച് ധ്യാനിക്കാൻ, സ്മരിക്കാൻ, മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് നമ്മളെ ഇടയാക്കും. അപ്പൊ നമ്മൾ കർമ്മഫലം ത്യജിച്ചിട്ട് എന്ത് ചെയ്തു? അത് ചാരിറ്റിക്ക് വേണ്ടിയൊക്കെ ഉപയോഗിച്ചു അല്ലേ. ആ ഉപയോഗിച്ചപ്പോ നമ്മൾ അറിയാതെ തന്നെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നു. ആ ജ്ഞാനം ക്രമേണ നമുക്ക് ഭഗവാനെ മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് അല്ലെ, ധ്യാനത്തിൽ ഇരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കാനായിട്ടും ധ്യാനിക്കാനുമായിട്ട് നമ്മളെ അത് സഹായിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അതെങ്ങനെയാണെന്നാണ് അടുത്ത് പറയുന്നത്. ആദ്യത്തെ സ്റ്റേജ് നമ്മൾ പറഞ്ഞു, 8ാമത്തെ ശ്ലോകത്തിലെ മനസ്സ് കൃഷ്ണനെ ഉറപ്പിക്കാൻ പറഞ്ഞു. അടുത്ത് സാധന ചെയ്യാൻ പറഞ്ഞു. അടുത്ത് പറഞ്ഞു കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു കർമ്മഫലം ത്യജിക്കാൻ വേണ്ടി. ഇതെന്താണ്? നിഷ്കാമകർമ്മ അല്ലെ. അടുത്ത സകാമകർമ്മ അല്ലെ, അത് പറഞ്ഞു. അപ്പൊ ഇവിടെ കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? കർമ്മഫലം ത്യജിച്ചു. എന്നിട്ട് നമ്മൾ എന്ത് കിട്ടുന്നു? ജ്ഞാനം ആർജിക്കുന്നു. നമുക്ക് അറിയാതെ തന്നെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാകുന്നു. അതാണ് ബ്രഹ്മജ്ഞാനം. ബ്രഹ്മൻ എന്ന് വെച്ചാല് പരബ്രഹ്മത്തെ കുറിച്ചുള്ള ജ്ഞാനം. പരബ്രഹ്മത്തെ കുറിച്ചുള്ള ജ്ഞാനം ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം തന്നെയാണ് അല്ലെ. കാരണം എന്താണ്? നമ്മൾ ആത്മാക്കളാണ്. നമ്മൾ ആത്മാക്കൾ ഏതിന്റെ ഭാഗമാണ്? പരബ്രഹ്മത്തിന്റെ ഭാഗമാണ് അല്ലെ. അപ്പൊ നമുക്ക് ജ്ഞാനം ആർജിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ഇതാണ് ഇവിടെ അകർമ്മം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സകർമ്മം പറഞ്ഞു. അതും പറ്റുന്നില്ലെങ്കിൽ സകർമ്മം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അറിയാതെ തന്നെ ജ്ഞാനം വരും എന്നാണ് പറയുന്നത്. ആ ജ്ഞാനം നമ്മൾ എന്തിനിടയാക്കും? നമ്മുടെ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്കും ഇടയാക്കും. അതിന്റെ ഫലം കൊടുത്തിരിക്കുന്നു, ഒരുവന് തന്റെ മൂലസ്വരൂപം മനസ്സിലാകുന്നു എന്ന് വെച്ചാൽ. മൂലസ്വരൂപം എന്ന് വെച്ചാൽ നമ്മൾ ആത്മീയ ബോധത്തിൽ നമ്മൾ എത്തുമ്പോൾ നമ്മൾ ശരിക്കും ഭഗവാന്റെ അംശമാണ് എന്നുള്ളതാണ് നമ്മുടെ മൂലസ്വരൂപം എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമുക്കിപ്പോ ബദ്ധ ശരീരമാണ് കിട്ടിയിരിക്കുന്നത് അല്ലെ. നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ഉയർന്ന തലത്തിലെത്തുമ്പോൾ നമുക്ക് ആത്മീയ ശരീരം കിട്ടും അല്ലെ.
അപ്പൊ ആത്മീയ ശരീരമാണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്നുള്ളതാണ് ആ മൂലസ്വരൂപം എന്ന് പറയുന്നത്. അപ്പൊ അതെന്തിനാ ജ്ഞാനത്തിലേക്കും ധ്യാനത്തിലേക്കും വഴിതെളിക്കും. അപ്പൊ ഇത് ജ്ഞാനത്തിന്റെ തന്നെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ജ്ഞാനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ആരാണ് എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ നമുക്ക് ആ ജ്ഞാനം എന്തിലേക്ക് കലാശിക്കും? ഭഗവാനെ ധ്യാനിക്കാനായിട്ട് ഇടയാക്കുക. ഇത് ഓരോ സ്റ്റേജസ് ആണ് പറയുന്നത്, പ്രോഗ്രസീവ് സ്റ്റേജസ് ആണ്, പുരോഗമന പാതയാണ്. ഒരാൾ എങ്ങനെ ശുദ്ധഭക്തനായിട്ട് മാറും എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. പിന്നതാണ് ആ ധ്യാനം എന്തുകൊണ്ടാണ്? അപ്പൊ ധ്യാനാവസ്ഥയിലേക്ക് എത്താം. അടുത്ത് പറയുന്നു, എന്തുകൊണ്ടാണ് ധ്യാനത്തെക്കാൾ വിശിഷ്ടം കർമ്മഫലത്തെ ത്യജിക്കുന്നതെന്ന് ഭഗവാൻ വിശേഷിപ്പിച്ചത് എന്ന് പറഞ്ഞത്. അപ്പൊ കർമ്മഫലം ഇവിടെ അല്ലെ നിഷ്കാമ കർമ്മം പറഞ്ഞു അല്ലെ, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഏതാണ് സകാമ കർമ്മം ചെയ്യുക, എന്നിട്ട് ആ ഫലത്തെ ത്യജിക്കുക എന്ന് പറഞ്ഞു അല്ലെ. ആ ത്യജിക്കുക അതിനേക്കാളും താഴെയായിട്ടാണ് ഇവിടെ ജ്ഞാനവും ധ്യാനവും കൊടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത് അല്ലെ. അപ്പം ഏതാണ് കർമ്മഫലത്തിനെ ത്യജിക്കുക. അത് കഴിഞ്ഞ് അതും കഴിഞ്ഞുള്ള ഒരു സ്റ്റേജാണ് ജ്ഞാനം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ജ്ഞാനം ധ്യാനത്തിലേക്ക് നയിക്കുമെങ്കിൽ എന്തുകൊണ്ട് ജ്ഞാനം ഏതിനേക്കാൾ മെച്ചമെന്ന് പറഞ്ഞു? കർമ്മഫലത്തെ ത്യജിക്കുന്നതിനേക്കാൾ ധ്യാനത്തെക്കാൾ മെച്ചം കർമ്മഫലത്തെ ത്യജിക്കുന്നതാണ്. അപ്പം ധ്യാനവും ജ്ഞാനത്തിനേക്കാൾ മെച്ചം കർമ്മഫലത്തെ ത്യജിക്കുന്നതാണ്. മനസ്സിലാകുന്നുണ്ടോ? എന്ന് വെച്ചാൽ ജ്ഞാനത്തിന് മുന്നേ ഏത് വന്നു? കർമ്മഫലം ത്യജിക്കല് എന്ന് പറഞ്ഞല്ലേ. അതിന് മേളിൽ നിഷ്കാമ കർമ്മം വന്ന്. അപ്പൊ ഇവിടെ കർമ്മഫലം ത്യജിക്കുക, കർമ്മം ചെയ്യുക എന്നിട്ട് നിങ്ങൾ ഫലത്തെ ത്യജിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്തുകൊണ്ട് കർമ്മഫലം ത്യജിക്കുന്നത് ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായി വന്നു എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അതെന്തുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നു. യോഗ ഗോവണിയിൽ നമ്മൾ ധ്യാന യോഗം പഠിച്ചപ്പോ അഷ്ടാംഗ യോഗ ഗോവണിയിൽ ആ ഏണിയിൽ എന്താണ് വന്നത്? കർമ്മയോഗം ഏറ്റവും താഴ്ന്നതായിട്ട് വന്നു അല്ലെ. നമ്മൾ കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗയിലെത്തി. അങ്ങനെയാണ് ക്രമേണ ഉയർന്നു വന്നത് അല്ലെ. ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം, അങ്ങനെയാണ് ഉയർന്നു വന്ന. പക്ഷെ ഇവിടെ നേരെ തിരിച്ചു വരുന്നു. അതാ പറയുന്നത്, കർമ്മയോഗം ഏറ്റവും താണതായിരുന്നു എങ്കിലും അത് ധ്യാനത്തെക്കാൾ മികച്ചതാണെന്ന് കൃഷ്ണൻ പറയുന്നു. കാരണം എന്താ? ഇത് കൂടുതൽ പ്രായോഗികമാണ്. അപ്പൊ എന്താണ് ധ്യാനിക്കുക എന്ന് വെച്ചാല്? അതാണ് പ്രവർത്തികൾ ചെയ്യാതെ അല്ലെ, പ്രവർത്തികൾ ചെയ്യാതെയാണ് ധ്യാനം ചെയ്യുന്നത് അല്ലെ. അതേസമയം ഇവിടെയാണെങ്കിലോ ധ്യാനം എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യാതെയുള്ളതാണ് ധ്യാനം. അതേസമയം കർമ്മം എന്ന് പറയുന്നത്, നമ്മൾ കർമ്മഭൂമിയിലാണ് ജീവിച്ചിരിക്കുന്നത് അല്ലെ. അവിടെ കർമ്മം ചെയ്യണം. നമ്മൾ കർമ്മം ചെയ്താണ് നമ്മൾ ഭക്തിയിൽ ഉയരേണ്ടത് എന്നാണ്. ധ്യാനം ചെയ്യുന്ന ഒരു സന്യാസിയായിരിക്കും, കർമ്മം ചെയ്യുന്നില്ല. അപ്പൊ കർമ്മം ആണ് ധ്യാനത്തെക്കാൾ മെച്ചം. കാരണം ഭൂരിപക്ഷം ആളുകളും കർമ്മയോഗികളാണ് അല്ലെ, കർമ്മം ചെയ്യുന്നവരാണ്. അപ്പൊ അതാണ് ധ്യാനത്തെക്കാൾ മെച്ചം കർമ്മമാണ്. കാരണം എന്താണ്? അത് പ്രായോഗികമാണ്. എന്ന് വെച്ചാൽ നമ്മൾ പ്രവർത്തിക്കുന്നു. ധ്യാനം ഒരിടത്ത് ഇരുന്ന് ചെയ്യുന്നു, മറ്റേത് നമ്മൾ പ്രവർത്തിച്ചോണ്ട ഭൗതികതയിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത് അല്ലെ കർമ്മം. അപ്പൊ അത് സന്യാസനത്തിനുള്ള കഠിനവും അപ്രായോഗികമായ ആവശ്യകതകളാൽ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നുമില്ല. അപ്പൊ നമ്മൾ സന്യാസിയാണെങ്കിൽ യമനിയമങ്ങളൊക്കെ പാലിച്ച് ഏതൊക്കെ വേണം? ആസനം, പ്രാണായാമം അല്ലെ, പ്രത്യാഹാരം, മനസ്സിനെ നിയന്ത്രിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വേണം. ആസക്തിയില്ലായ്മ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കടന്നു വേണം എവിടെ എത്താം? ധ്യാനത്തിലെത്താനായിട്ട്. അതേസമയം നമുക്ക് ഭക്തിയോഗയില് ഇതൊന്നും വേണ്ട അല്ലെ. കർമ്മം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. കർമ്മം ചെയ്യുന്നു എല്ലാം ഭഗവാന് വേണ്ടിയിട്ട്, കർമ്മഫലം ത്യജിച്ച് ഭഗവാന് വേണ്ടി ചെയ്യുക. അതാണ് എളുപ്പം എന്നുള്ളത്. നമുക്ക് ആലോചിച്ചാലും അതല്ലേ എളുപ്പം. നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നു, അതെന്തായിട്ടുണ്ടാക്കുന്നു? ഭഗവാനുള്ള പ്രസാദമായിട്ടുണ്ടാക്കുന്നു. അതേസമയം ധ്യാനം ചെയ്യണമെങ്കിൽ നമ്മൾ ഒരിടത്ത് പ്രത്യേക സാഹചര്യത്തിലിരിക്കണം, പ്രത്യേക രീതിക്ക് ഇരിക്കണം, ഐസൊലേറ്റഡ് ആയിട്ടിരിക്കണം. അങ്ങനെ ഒരുപാട് നിബന്ധനകളുണ്ട്. അതേസമയം നമ്മളൊരു പ്രസാദം ഉണ്ടാക്കുന്നു, ഒരു കർമ്മം ചെയ്യുന്നു, അത് ഭഗവാൻ അർപ്പിച്ച് ചെയ്യുന്നു, അതിന്റെ ഫലം നമ്മൾ ഇച്ഛിക്കുന്നില്ല. അങ്ങനെ വരുമ്പോ അതല്ലേ എളുപ്പം? ധ്യാനത്തെക്കാൾ എളുപ്പം അതല്ലേ പ്രായോഗികമായിട്ടുള്ളത്?
ധ്യാനത്തിന് വേണ്ട ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. മനസ്സിനെ നമ്മൾ പിടിച്ചു കെട്ടേണ്ട കാര്യമൊന്നുമില്ല. ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? കിച്ചണിൽ നമുക്ക് ഇത് പ്രസാദം ഉണ്ടാക്കാൻ പറ്റും അല്ലെ? അതാണ് പറയുന്ന പ്രായോഗികമാണ്. അവിടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല. അവിടെ അപ്രായോഗികമായിട്ടുള്ള ഒന്നുമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ധ്യാനത്തെക്കാൾ മെച്ചമാണ് ഏതാ? കർമ്മം ചെയ്ത് കർമ്മഫലങ്ങൾ ത്യജിക്കുക. വല്ല മനസ്സിലായോ? ഹരേ കൃഷ്ണ, മനസ്സിലാവുന്നുണ്ടോ? അതിന് ശ്രദ്ധിച്ച് വായിച്ചു നോക്ക് കേട്ടോ. അപ്പൊ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ ഒന്നും കൂടെ പറയാണ്. മനസ്സ് കൃഷ്ണനെ ഉറപ്പിക്കുക. ഫലം പറയുന്നത് കൃഷ്ണനുമായുള്ള സമ്പർക്കത്തിൽ അപ്പൊ ജീവിക്കാം. ഭഗവാനെ മനസ്സിൽ എപ്പോഴും കുടിയിരുത്തുകയാണ് അല്ലെ? അതാണ് ഏറ്റവും മുകളിലുള്ളതും നേരിട്ടുള്ളതും എന്നാണ് പറയുന്നത്. മനസ്സാണ് ഇവിടെ പ്രധാനമായിട്ട് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. മനസ്സാണ് എല്ലാത്തിന്റെ കാരണക്കാരൻ അല്ലെ? അപ്പൊ മനസ്സിനെ നമ്മൾ ഭഗവാനിൽ അർപ്പിച്ചാല് അതാണ് നമുക്ക് മനസ്സാണ് പിടിച്ചു കെട്ടാൻ പാടെന്ന് അർജുനൻ പറയുന്നു അല്ലെ? കാറ്റിനെ എനിക്ക് പിടിച്ചു നിർത്താൻ മനസ്സിനെ അല്ലെ പിടിച്ചു നിർത്താൻ പറ്റൂല എന്ന് പറയുന്നുണ്ട് അർജുനൻ. അപ്പൊ അതുകൊണ്ട് ആ മനസ്സിനെ നമ്മൾ ഭഗവാനിൽ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അതാണ് ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധം പുലർത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞത്. അതാണ് ഏറ്റവും മുകളിലുള്ള ഘട്ടം. പിന്നെ എല്ലാം താഴോട്ട് വരുന്നതാണ്. പിന്നെ ഏതാണ്? സാധന ഭക്തിയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. അടുത്ത് പറയും ഇത് പറ്റിയില്ലെങ്കിൽ നീ സാധന ഭക്തി ചെയ്യുക. അതിനെന്ത് ഫലം കിട്ടും? കൃഷ്ണനെ പ്രാപിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകും. അതും പറ്റിയില്ലെങ്കിൽ കൃഷ്ണന് വേണ്ടിയിട്ട് നീ പ്രവർത്തിക്കുക. അതിന്റെ ഫലം ഭക്തിയുടെ സേവനത്തിലേക്ക് വരും. അതും പറ്റിയില്ലെങ്കിൽ എന്താണ്? ജ്ഞാനം, ധ്യാനം ഇങ്ങനെയൊക്കെ ഉള്ളത് ചെയ്യുക. അതിന്റെ ഫലം എന്താണ്? മനസ്സൊക്കെ ശുദ്ധീകരിക്കുക, സമാധാനം ഉണ്ടാകും. ക്രമാനുഗതമായിട്ട് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഏറ്റവും താഴ്ന്ന പരോക്ഷമായിട്ടുള്ള മറ്റൊരേതാ? പ്രത്യക്ഷമാണ്, നേരിട്ടുള്ളത്. ഇത് പരോക്ഷമായിട്ടാണ് വരുന്നത് എന്നാണ്. അപ്പൊ ഓരോ ഘട്ടങ്ങള് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു പോവുകയാണ്. 13 മുതൽ 20 വരെയുള്ളത്. അങ്ങനെ ഒരാള് ഭഗവാനെ സ്നേഹിച്ച് ഭഗവാന് വേണ്ടിയിട്ട് ഫലം ത്യജിക്കുന്നയാള്, കർമ്മഫലം ത്യജിക്കുന്നയാള് എന്താണ്? ഒരുപാട് ഗുണങ്ങളുള്ള ആളായിട്ട് മാറും. അപ്പൊ 26 ഗുണങ്ങളെ കുറിച്ചാണ് 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. 26 ഏറ്റവും ഉയർന്നത് മുതൽ ഏറ്റവും താഴ്ന്നത് വരെ അങ്ങോട്ടാണ്. മേളിൽ നിന്ന് താഴോട്ടാണ്, ഡിസെൻഡിങ് ഓർഡർ ആണ്. ഏറ്റവും മേളിൽ മനസ്സിന്റെ കാര്യം പറഞ്ഞല്ലേ? അപ്പൊ ഇവിടെ പറയുന്നു മാത്സര്യം കൂടെ. ഇതൊക്കെ മനസ്സിന്റെ പ്രവർത്തനമാണ്. മനസ്സിലല്ലേ കോമ്പറ്റീഷൻ വരുന്നത്. അപ്പൊ മാത്സര്യം കൂടാതെ ഇവിടെ ഹരിദാസ് ഠാക്കൂറാണ് ഇവിടെ നാമം ജപിച്ചിരിക്കുന്നത് അല്ലെ? സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും അഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈവരിച്ചുകൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിത ആത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ആരാണ് ഭഗവാന് പ്രിയപ്പെട്ടവൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ആദ്യം ആന്തരികമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മനസ്സും ബുദ്ധിയും അല്ലെ? അതിനെ കുറിച്ചാണ്. ഇതെല്ലാം മനസ്സിൽ വരുന്ന മാത്സര്യം കൂടാതെ മനസ്സിലാണ് മാത്സര്യം വരിക. സർവജീവസത്തുകളെ സുഹൃത്തായി കാണുന്ന അതൊരു മനസ്സിന്റെ നിലയാണ് അല്ലെ? ഒന്നിലും അവകാശബോധം ഇല്ലാതെ, ഈശാവാസത്തിൽ നമ്മൾ പഠിച്ച ഈശാവാസമിതം സർവം അല്ലെ? എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ചിന്തയില് ഒന്നും എന്റേതല്ല. പക്ഷികളും മൃഗങ്ങളും ചെയ്യുന്ന പോലെ അവരെന്താ ഒരു ചാക്ക് ഗ്രെയിൻ കണ്ട പക്ഷി എന്താ ചെയ്യുന്ന? അതിനാവശ്യമുള്ളത് മാത്രം കൊത്തി തിന്ന് വയറ് നിറച്ചു പോകും അല്ലെ? മൃഗങ്ങളാണെങ്കിലോ ഒരു മൃഗത്തിനെ വേട്ടയാടിയാലും സിംഹോ കരടിയൊക്കെ എന്താണ്? അതിനുള്ള ഭക്ഷണം കഴിഞ്ഞു കഴിഞ്ഞാൽ അതവിടെ വിട്ടിട്ട് പോകും. പിന്നെ അതിന്റെ അടുത്ത് ഒരു മാൻ വന്നാൽ പോലും അത് ശ്രദ്ധിക്കത്തില്ല. അതിന്റെ പുറത്ത് കയറി മാൻ കളിച്ചാൽ പോലും അത് ശ്രദ്ധിക്കത്തില്ല. കാരണം എന്താ? അതിനുള്ള ഭക്ഷണം അത് കിട്ടിക്കഴിഞ്ഞു. നമ്മളാണെങ്കിലോ അങ്ങനെയല്ലല്ലേ മനുഷ്യര്? എത്ര കിട്ടിയാലും ഒരു ചാക്കരി കണ്ട എന്താണ്? ആ ചാക്കോടെ എടുത്തോണ്ട് പോകുന്ന ഒരു സ്വഭാവമാണ് അല്ലെ? എന്ത് കിട്ടിയാലും നമുക്ക് മതിയാകത്തില്ല, എല്ലാം സ്വന്തമാക്കും. അതാണ് അവകാശബോധം സ്ഥാപിക്കുക. പിന്നെ ഏതാണ് നമുക്കുള്ള ഒരു മിഥ്യാഹങ്കാരം അല്ലെ? നമ്മൾ പഠിച്ചു സെൻസസിൽ ഇന്ദ്രിയങ്ങളില് മിഥ്യാഹങ്കാരം അല്ലെ? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം അതൊന്നും പാടില്ലാതെ പിന്നെ സുഖദുഃഖങ്ങളിൽ സമനില, ദ്വന്ദ്ങ്ങളില്ല. സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേപോലെ കാണുന്നതാണ്.
അപ്പൊ അത് നമ്മളിപ്പോ ഒരു നല്ല സുന്ദരിയായിട്ടുള്ള ആളിനെ കണ്ടാലും ഒരു വികൃതമായുള്ള സ്ത്രീയെ കണ്ടാലും നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? ആ സൗന്ദര്യം ആസ്വദിക്കുകയല്ല, നമ്മൾ ഉള്ളിലൊരു ആത്മാവും പരമാത്മാവും ഉണ്ട് എന്നാണ് വിചാരിക്കുക. അപ്പൊ ഒരിക്കൽ ശ്രീല പ്രഭുപാദർ പറഞ്ഞതാണ്, ഒരു ഏതാണ് ഭക്തൻ എന്താണ്, ശിഷ്യൻ എന്താണ്, ഒരു സുന്ദരിയായ മാതാജിയെ കണ്ടപ്പോ നോക്കി ഇരിക്കുകയായിരുന്നു. അപ്പൊ പ്രഭുപാദർ ചോദിച്ചു, എന്നാ നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പൊ നല്ല അപ്പൊ ഈ ഭഗവാന്റെ സൃഷ്ടിക്ക് ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ ഭഗവാൻ എത്ര ഭംഗിയുണ്ടായിരിക്കാം എന്ന് ആലോചിക്കാൻ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയാണോ ഏറ്റവും മെച്ചമായിട്ട് വരുന്ന? ഭഗവാനാണോ? അപ്പൊ ആരാണ്? ഭഗവാനാണല്ലേ ശ്യാമസുന്ദരൻ. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യേണ്ടതല്ലേ നല്ലത് എന്നാണ് അവിടെ പറയുന്നത്. ഭൗതികമായിട്ടുള്ള സൗന്ദര്യത്തിലല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിന്റെ ക്രിയേറ്റർ സൃഷ്ടികർത്താവിനെയാണ് നമ്മൾ നോക്കേണ്ടത് എന്നാണ്. അപ്പൊ അടുത്ത് ക്ഷമാശാലിയായിരിക്കണം, സദാ സംതൃപ്തനായിരിക്കണം. ഇപ്പൊ സാധാരണ നമ്മുടെ സ്വഭാവം ഉണ്ട്, എന്ത് കിട്ടിയാലും പോരാ കൊണ്ടുവാ എന്ന് പറയുന്ന ഒരു സ്വഭാവം. ഭാര്യമാര് ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടത്തും ഒക്കെ പറയുന്നത് അങ്ങനെയാണല്ലോ. എത്ര നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്താലും ഭർത്താവിന് ചിലപ്പോൾ തൃപ്തിയാകത്തില്ല. അതേപോലെ എത്ര കിട്ടിയാലും ഭാര്യമാർക്കും തൃപ്തി വരത്തില്ല. അതാണ് സംതൃപ്തി. എന്താണെന്ന് വെച്ചാൽ കിട്ടുന്നതെല്ലാം ഭഗവാന്റെ കാരുണ്യം എന്ന് വിചാരിക്കണം എന്നാണ് പറയുന്നത്. എന്ത് തന്നാലും അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കിട്ടിയതാണ്, നമ്മുടെ വല്ല ഒന്നും ഭഗവാന്റേതാണ് എന്നാണ്. പിന്നെ ഏതാണ്? നിയന്ത്രിത ആത്മാവാണ്. മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഇപ്പൊ ബ്യൂട്ടി കണ്ടാലും, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വസ്തുവിനെ കണ്ടാല് അതിലോട്ട് നമ്മൾ ശ്രദ്ധ അങ്ങ് പോകരുത്. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഏതാണ് നമ്മളെ സെൻസ് ഓർഗൻസിനെയൊക്കെ അല്ലെ, സെൻസസിനെയൊക്കെ, ഇന്ദ്രിയങ്ങളെല്ലാം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. മനസ്സ് എല്ലാം നിയന്ത്രിക്കാം. മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢ നിശ്ചയം ഭഗവാനെ പ്രാപിക്കണം എന്നുള്ള ഒരു ഡിറ്റർമിനേഷൻ ആണ് നമുക്ക് വേണ്ടത്. നമ്മൾ ചാഞ്ചല്യ മനസ്സാണ് അല്ലെ. അപ്പൊ നമുക്ക് ഭഗവാനെ പ്രാപിക്കണം എന്നൊരു നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ നമുക്കത് സാധിക്കും. അങ്ങനെ ഇതെല്ലാ ഗുണങ്ങളോട് കൂടി ഇതാണ് ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആൾ എനിക്ക് പ്രിയപ്പെട്ടവനാണ് എന്നാണ്. അപ്പൊ ഇവിടെ അതിന്റെ ഡീറ്റെയിൽസ് പറയും. പ്രതികരണം ഒഴിവാക്കാൻ എല്ലാ കഷ്ടപ്പാടുകളും കൃഷ്ണന്റെ അനുകമ്പയായിട്ട് സ്വീകരിക്കണം എന്നാണ്. അപ്പൊ നമുക്ക് ദുഃഖം വരുമ്പോ നമ്മൾ അതും ഭഗവാന്റെ കൃപ എന്ന് വിചാരിക്കണം. സുഖം വന്നാലും അതും ഭഗവാൻ തന്നതാണ്. രണ്ടും ഭഗവാൻ തന്നതാണ് എന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയണം എന്നുള്ളതാണ്. ഒരു ദുഃഖം വരുമ്പോ, എന്തെങ്കിലും ഒരു അപകടം വരുമ്പോ നമ്മൾ പറയില്ല കണ്ണിൽ കൊള്ളാനുള്ളത് എവിടെ പുരികത്ത് കൊണ്ടുപോയി എന്ന് നമ്മൾ പറയത്തില്ല. അപ്പൊ അതെന്താണ്? വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. അതവിടെ ഭഗവാന്റെ കാരുണ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ പകരം എന്റെ പുരികത്ത് കൊണ്ടോ എന്നല്ല നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ എനിക്ക് മുറിവേൽപ്പിച്ചോ എന്നല്ല നമ്മൾ ചോദിക്കേണ്ടത് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ അതിനെ പറയുന്ന അദ്വേഷ്ട, നമ്മളെ ഈ ശ്ലോകത്തിൽ വരുന്ന കാര്യങ്ങളാണ് അടുത്ത ശ്ലോകങ്ങളിൽ വരുന്നതാണ്. 13 അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവജ നർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബോധേർ യോ മദ്ഭക്ത സമേ പ്രിയാഹ, എനിക്ക് പ്രിയപ്പെട്ടവൻ. അതാണ് അദ്വേഷ്ട, അസൂയയില്ലാത്ത, എല്ലാവരോടും ശത്രുവിനോട് പോലെ ദയ കാണിക്കുന്ന ആളാണ്. അദ്വേഷ്ട, ഒരിക്കലും ദേഷ്യം വരാത്ത ആള് എന്നാണ്. ശത്രുവിനെ പോലും അയാളോട് പോലും ക്ഷമിക്കുന്ന ആളാണ്. പിന്നെ സന്തുഷ്ട, ഇത് ഭാഗവതത്തിലൊക്കെ ഇതിനെ കുറിച്ചൊക്കെ ശ്ലോകങ്ങളുണ്ട്. അദ്വേഷ്ട എന്ന് പറയുന്നത് അതില് ഒരു ശ്ലോകമുണ്ട്. എത്ര അപകീർത്തിപ്പെടുത്തിയാലോ, പിന്നെ അവഗണിച്ചാലോ, പിന്നെ വധിച്ചാലോ, പിന്നെ അതേപോലെ തന്നെ നമ്മളെ വഞ്ചിച്ചാലോ എന്നുവെച്ചാൽ ശത്രുത മനോഭാവം അല്ലെ, എന്നാലും അയാളോട് ക്ഷമിക്കാൻ പറ്റിയ അത്ര തരത്തില് അനുകമ്പയുള്ളവരാണ് ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്നുണ്ട്. ശിവദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് പറയുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക് ദയാലു ക്ഷമ കാണിക്കാൻ പറ്റുന്ന, ദേഷ്യം ഇല്ലാത്തവൾ ആരായിരിക്കണം? ഉള്ള ആളായിരിക്കണം യഥാർത്ഥ ഭക്തൻ. അങ്ങനെയുള്ള ഭക്തനെ എനിക്ക് ഇഷ്ടമാണ്, പ്രിയങ്കരനാണ്. സന്തുഷ്ട, സംതൃപ്തി, ഭഗവാന്റെ കൃപയാൽ വരുന്നതെല്ലാം
എന്താണ് എന്തെങ്കിലും നേടാൻ അമിതമായി പരിശ്രമിക്കരുത്. എന്ത് കിട്ടിയാലും അതുകൊണ്ട് തൃപ്തിപ്പെടണം. നിർമ്മമോ നിസ്വാർത്ഥനായി സെൽഫ്ലെസ് ആയിട്ട് എല്ലാം എൻ്റെ എന്നുള്ള അടക്കി പിടിക്കാനുള്ള നമ്മുടെ ഒരു ശ്രമം അത് നമ്മൾ ഇല്ലായ്മ ചെയ്യണം. ദൃഢനിശ്ചയം, ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള ദൃഢനിശ്ചയം. സഹിഷ്ണുത, എന്ത് സഹിക്കാനായിട്ടുള്ള ദുഃഖം വന്നാലും സഹിക്കാൻ പറ്റണം നമുക്ക്. അതും ഭഗവാന്റെ ഇതാണ്, ഈ അനുഗ്രഹമായിരിക്കും, ഇച്ഛയായിരിക്കും, ഭഗവാന്റെ ഇച്ഛയായിരിക്കും എനിക്കിപ്പം ദുഃഖം അനുഭവിക്കേണ്ട സമയം എന്നുള്ളതാണ്. ഒരു സാഹചര്യത്തിലും അവൻ അസ്വസ്ഥനാകുന്നില്ല. പിന്നെ ഏതാണ്, നിയന്ത്രിത ആത്മാവായിട്ട് ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് ഒരു തികഞ്ഞ യോഗിയാണ് അവൻ. മയ്യർപ്പിത മനോഭാവം, എന്നിലെല്ലാം അർപ്പിച്ച മനോഭാവത്തോടുകൂടി, അല്ലെ, അങ്ങനെ ഉള്ള ഒരു വ്യക്തിയാണ് യഥാർത്ഥ ഭക്തൻ. അവൻ എനിക്ക് പ്രിയങ്കരനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തൻ ശരീരത്തെ തൻ്റെതായോ താനായോ കരുതുന്നില്ല. വിദ്യാഹങ്കാരമില്ല. സുഖദുഃഖങ്ങളിൽ സമനില പുലർത്തുന്നു. ഒരുവനെ മുൻകാല ദുഷ്പ്രവൃത്തികളുടെ ഫലമായിട്ടാണ് ദോഷങ്ങൾ വന്ന ചിന്തിക്കുന്നത്. അങ്ങനെയാണ് പ്രതികരണങ്ങളും പരിഗണിക്കുന്നത്. ഭാഗവതത്തിൽ പറയുന്നു, 10ാമത്തെ സ്കന്ധത്തിൽ പറയുന്നു, നമ്മുടെ തന്നെ പ്രവൃത്തിയുടെ ഫലമാണ് ഞാനിപ്പോ അനുഭവിക്കുന്നത്. തേ അനുകമ്പ എന്നാണ്. അപ്പൊ അങ്ങയുടെ അനുകമ്പ കൊണ്ട്, കാരുണ്യം കൊണ്ട് എന്താണ്, അതത്രയും സീരിയസ് ആകുന്നില്ല എന്നാണ്. ഭഗവാന്റെ കാരുണ്യം എന്ന നിലയിൽ ദുരിതം അനുഭവിക്കുന്നു, ഞാൻ കൂടുതൽ അർഹിക്കുന്നു. അപ്പൊ എനിക്ക് എന്താണ്, കൂടുതൽ ശിക്ഷ കിട്ടേണ്ടതാണ്, പക്ഷെ ഇത്രയല്ലേ കിട്ടിയുള്ളൂ എന്നുള്ളതാണ്. അതാണ് നാം പറഞ്ഞത്, കണ്ണി കൊള്ളേണ്ടത് പുരിയത്ത് കൊണ്ടുപോയി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, കൂടുതൽ ശിക്ഷ കിട്ടേണ്ടതായിരുന്നു, പക്ഷെ അത്രയ്ക്ക് കിട്ടിയില്ല. അത് ഭഗവാന്റെ കാരുണ്യമാണ് എന്നിവിടെ പറയുന്നു. അപ്പൊ അതിനെ കുറിച്ച് തന്നെ 14ാമത്തെ 10ാമത്തെ സ്കന്ധം 14ാം അധ്യായത്തിൽ 8ാമത്തെയാണ്. തേ അനുകമ്പം സമീക്ഷണമാണോ പുഞ്ചാന ഏവാത്മക കൃതം വിഭാഗം ഹൃദ്വാ വപുഭിർ വിദദൻ നമസ്തേ ജീവേദയോ മുക്തി പദേശ ദായഭാഗ് എന്ന്. എന്റെ ഭഗവാനെ, അങ്ങയുടെ അകാരണമായ കാരുണ്യം അവന് ചൊരിയാൻ ആത്മാർത്ഥമായി കാത്തിരിക്കുകയും തന്റെ മുൻകാല ദുഷ്പ്രവൃത്തികളുടെ പ്രതികരണങ്ങൾ സഹിക്കുകയും ഹൃദയം കൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും എന്ത് ചെയ്യുന്നു, അങ്ങേക്ക് ആദരവോടെ പ്രണാമം അർപ്പിക്കുകയും ചെയ്യുന്നവൻ തീർച്ചയായും മോചനത്തിന് അർഹനാണ്. അദ്ദേഹത്തിന്റെ ന്യായമായ അവകാശമായിട്ട് അത് മാറിയിരിക്കുന്നു. എന്നുവെച്ചാൽ ഭഗവാന്റെ കാരുണ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളാണ് അദ്ദേഹം ചെയ്യേണ്ടത്. കഴിഞ്ഞ ജന്മത്തിലോ ഒക്കെ ചെയ്ത പ്രവൃത്തിയുടെ ഫലം കുറച്ചാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അത് ഭഗവാന്റെ പിന്നെ എന്തുകൊണ്ടാണ്, കാരുണ്യം കൊണ്ടാണ് എന്നാണ് ഇവിടെ പറയുന്നത്. വിഷമകരമായ അവസ്ഥയിലുള്ള ഭക്തന്റെ ചിന്താ പ്രക്രിയ എങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. വിഷമം വരുമ്പോ, ദുഃഖം വരുമ്പോ എന്താണ് ചിന്താ പ്രക്രിയ, അത് ഭഗവാന്റെ കാരുണ്യമാണെന്ന് അവൻ കരുതുന്നു. ദുഃഖം വരുമ്പോ ഇതെങ്ങനെയാണ് ഭഗവാന്റെ കാരുണ്യമാകുന്നത് എന്നാണ്. ഇപ്പൊ ഒരു നമ്മള് ഭാഗവതത്തിൽ തന്നെ പഠിക്കുന്നുണ്ട്. ഇന്ദ്രനെ വധിക്കാനായിട്ട് ജന്മം എടുക്കുന്നവരാണ്. ഹരേ കൃഷ്ണ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലേ, ഇന്ദ്രനെ വധിക്കാൻ വേണ്ടിയിട്ട് ജന്മം എടുത്തു. പക്ഷെ ഒരു അസുരനായിട്ട് ജനിച്ചു. അസുരൻ ഇന്ദ്രന്റെ ഭഗവാന്റെ ഭക്തനായത്. പേരങ്ങ് പെട്ടെന്ന് മറന്നുപോയി. 1000 ഭാര്യമാരിൽ ഒരു ഭാര്യയ്ക്ക് മാത്രം ഒരു കുഞ്ഞ് ജനിച്ചില്ലേ, ഹർഷശോക ജനിച്ചത്. പേരങ്ങ് മറന്നുപോയി. കൃഷ്ണ. അപ്പൊ അവിടെ വരുന്ന യഥാർത്ഥ കാര്യം എന്താണ് അവിടെ ഭഗവാന്റെ അവിടെ ദുഃഖമുണ്ടായി. ചിത്രകേതു. അപ്പൊ ചിത്രകേതുവിന് ഒരു മകൻ ഉണ്ടായല്ലേ. അപ്പം കഥ കേൾക്കുകയും മറക്കുകയൊക്കെ ചെയ്യുന്നല്ലേ, പറയുന്ന ആളും മറന്നു. അപ്പൊ ചിത്രകേതുവിനാണ് ഒരു മകൻ ഉണ്ടായത് അല്ലെ. 1000 ഭാര്യമാരില് അവസാനം നാരദ മഹർഷിയുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് മകൻ ഉണ്ടായത്. പക്ഷെ മകനെ കൊണ്ട് ദുഃഖം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് പേര് തന്നെ ഇടാൻ പറഞ്ഞത് ഹർഷശോകൻ എന്നാണ്. ശോകവും ഹർഷവും ശോകവും. അപ്പൊ എന്താ, കുട്ടി പെട്ടെന്ന് മറ്റുള്ള അമ്മമാര് വിഷം കൊടുത്ത് മരിച്ചു അല്ലേ. അപ്പൊ എന്താണ് അവിടെ
പിന്നീട് മനസ്സിലായി എന്താണ് ആ കുട്ടി തന്നെ ചോദിക്കുന്നു, ഇതേത് ജന്മത്തിലെ മാതാപിതാക്കളാണ് എൻ്റെ എന്ന് ചോദിക്കുന്നുണ്ട്. ആത്മാവിനെ തിരിച്ച് നാരദ മഹർഷി കൊണ്ടുവന്നപ്പോ ചിത്രകേതുവിന്റെ ദുഃഖം മാറ്റാനായിട്ട്. അപ്പൊ ആ മകൻ ചോദിക്കുന്നു, ഇവര് മാതാപിതാക്കൾ എൻ്റെ ഏത് ജന്മത്തിലെ, എനിക്ക് ഒരുപാട് ജന്മങ്ങളുണ്ടായി, അത് ഏത് ജന്മത്തിലെ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമുക്ക് ദുഃഖം വരുമ്പോൾ അത് ഭഗവാന്റെ ഏതായിരിക്കും, ഒരു കാരുണ്യമായിട്ടായിരിക്കും ദുഃഖം വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്താണ് ചിന്താ പ്രക്രിയ? അത് ഭഗവാന്റെ കാരുണ്യമാണെന്ന് കരുതുക. ഇത് എങ്ങനെയാണ് ഭഗവാന്റെ കാരുണ്യമാകുന്നത്? അപ്പൊ അതിന് മറുപടി, ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഓർക്കുമ്പോൾ ഇതിനേക്കാൾ എത്രയധികം ക്ലേശങ്ങളാണ് എനിക്ക് നേരിടേണ്ടത്. അപ്പൊ വലിയ ദുഃഖം വരേണ്ടതാണ്, പക്ഷെ ചെറിയ ദുഃഖേ വന്നുള്ളൂ. ഭഗവാൻ കാരുണ്യത്താൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ്. ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള തെറ്റുകൾ കൊണ്ടാവണം അയാൾക്ക് എന്നോട് വൈരമുണ്ടായത്. അതുകൊണ്ട് എതിർക്കുന്നതല്ല, പൊറുക്കുന്നതാണ് ഇവിടെ ഉത്തമം, എന്റെ കർമ്മ ഉപകരണം. അപ്പൊ ഇവിടെ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ദോഷം ചെയ്താല് നമ്മൾ അവരോട് ക്ഷമിക്കണം. കാരണം എന്താണ്? എന്റെ തെറ്റുകൊണ്ടായിരിക്കാം, മുമ്പെങ്ങാണ്ടോ ചെയ്ത തെറ്റുകൊണ്ടായിരിക്കാം അയാൾ എന്നോട് മോശമായിട്ട് പെരുമാറിയത് എന്ന് നമ്മൾ ചിന്തിക്കണം എന്നാണ്. ഇങ്ങനെ ചിന്തിക്കുന്നതിന്റെ ഫലം എന്താണ്? വിഷമകരമായ സാഹചര്യങ്ങൾക്കിടയിലും അവൻ എപ്പോഴും ശാന്തനും ക്ഷമാശീലനുമാണ്. അപ്പൊ നമ്മൾ ഒന്നുകൊന്ന് ദേഷ്യവും അല്ലെ, ഭഗവാൻ എന്നോട് ഇത് കാണിച്ചല്ലോ എന്ന് ഭഗവാനോട് ദേഷ്യപ്പെടുന്നതിന് പകരം നമ്മൾ എന്താണ്, ഞാൻ ചെയ്ത തെറ്റാണ്, തെറ്റുകൾക്കുള്ള ഫലമാണ്, അത് തെറ്റുകൾക്ക് ഭഗവാന് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ട് ശിക്ഷ കുറച്ചു തന്നിരിക്കുകയാണ്, എനിക്ക് ഇതിനേക്കാൾ വലിയ ശിക്ഷ കിട്ടേണ്ടതായിരുന്നിരിക്കണം അല്ലെ. അങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മനസ്സിന് ശാന്തി ഉണ്ടാകും എന്നാണ്. അവൻ ആരോടും അസൂയപ്പെടുകയോ അവന്റെ പെരുമാറ്റത്തിൽ അസ്വസ്ഥനാകുകയോ അവന്റെ ശത്രുവിന്റെ ശത്രുവായി തീരുകയോ ചെയ്യുന്നില്ല. ഇങ്ങനെ ചിന്തിക്കുമ്പം എനിക്ക് വലിയ ശിക്ഷ കിട്ടേണ്ടത്, പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ചെറിയ ശിക്ഷയെ തന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നവൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണ്, അവൻ മോക്ഷത്തിന് യോഗ്യനാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ചെറിയ കാര്യമാണ്, ഭക്തി യോഗയാണ്. അപ്പൊ ഇച്ചിരി മനസ്സിരുത്തി വായിക്കുക. 15 യസ്മാജ്ഞ ഉദ്ദിജതേ ലോകോ ലോകാജ്ഞ ഉദ്ദിജതേയ ചായഹ ഹർഷാമർഷ ഭയോ ഉദ്വേഗൈർ മുക്തോയാ സജ മേ പ്രിയഃ. അപ്പൊ ഇവിടെ 15 പറയുന്ന ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ എന്ത് വന്നാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണ്, അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എന്താണ്, നമ്മൾ ദ്വന്ദ്ങ്ങളിലൊന്നും മനസ്സ് ചഞ്ചലമാകാതിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മനസ്സ് എന്താണ്, സമചിത്തനായിരിക്കണം. അപ്പൊ നമുക്ക് ദേഷ്യവും അതും ഇതും ഒന്നും വരാതെ എല്ലാം മറ്റതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ ഒരു ക്ഷമാശീലം പോലെ അല്ലെ, ക്ഷമിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, സമചിത്തനായിരിക്കുന്നെങ്കിൽ ആ ആള് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഒരിക്കലും മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാക്കുന്നില്ല അയാൾ. എന്താണ്, സമചിത്തനായിട്ടിരിക്കുന്നയാള്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, അഹിംസ എന്ന് പറയുന്ന മനസ്സാ വാച കർമ്മണ മറ്റുള്ളവർക്ക് ദുഃഖം വരുത്താതിരിക്കുന്നതാണ് ഏതായിട്ട് പറയുന്ന അഹിംസ. അല്ലാതെ മൃഗത്തിനെ കൊല്ലാതിരിക്കുക അല്ലെങ്കിൽ ജീവജാലങ്ങളെ കൊല്ലാതിരിക്കുക എന്നുള്ളതല്ല. പിന്നെ ഏതാണ്, മനസ്സുകൊണ്ട് പോലും ആർക്കും ദോഷം ഇച്ഛിക്കരുത് എന്നാണ്. വാക്കുകൊണ്ട് നമ്മൾ പലപ്പോഴും വാക്കുകൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കും അല്ലെ. വാക്കാണ് ഭയങ്കര കത്തിയായിട്ട് വരുന്നത് അല്ലെ. അപ്പൊ ചിലര് പറയും, അവ എന്നെ ഒന്ന് അടിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും പ്രയാസം വരത്തില്ല, പക്ഷെ അവ എന്നെ കുറിച്ച് പറഞ്ഞത് എന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നൊക്കെ ആളുകൾ പറയുന്നേക്കാം അല്ലെ. അപ്പൊ വാക്കിനവിടെ കത്തിയേക്കാൾ മൂർച്ചയുണ്ട് വാക്കിന് എന്നാണ്. അതുകൊണ്ടാ പറയുന്നത് മനസ്സാ വാച കർമ്മണ നമ്മൾ എന്ത് ചെയ്യരുത്, ആരെയും ദുഃഖിപ്പിക്കരുത്. അതാണ് അഹിംസ എന്ന് പറയുന്നത്. അപ്പം മറ്റുള്ളവരാൽ ആർക്കും വിഷമം ഉണ്ടാക്കുന്നില്ല, മറ്റുള്ളവരാൽ അസ്വസ്ഥനാകുന്നുമില്ല. മറ്റുള്ളവർ വിഷമിപ്പിച്ചാലും
എന്ത് ചെയ്യുന്നില്ല, വിഷമിക്കുന്നില്ല. പിന്നെ ഭക്തൻ എപ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്നതിനാൽ ഭൗതിക സാഹചര്യങ്ങൾക്ക് അവനെ ചലിപ്പിക്കാൻ കഴിയില്ല. ഏതൊരുവനായാലും അസ്വസ്ഥനാകുന്നില്ല. അപ്പൊ ആരെന്ത് പറഞ്ഞാലും ഇദ്ദേഹം അസ്വസ്ഥനാകാത്ത സമചിത്തതയോടിരിക്കാൻ പറ്റുന്ന ഒരാള് എനിക്ക് പ്രിയപ്പെട്ടവനാണ് എന്നാണ്. കാരണം എന്താ, ആ ആള് ഏതവസ്ഥയിലാണ്? കൃഷ്ണാവബോധ അവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് അയാൾക്ക് ഇതൊന്നും ഏശാത്തത്. ആരെന്ത് പറഞ്ഞാലും ഏശത്തില്ല. കാരണം എന്താ, അദ്ദേഹം വിചാരിക്കുന്നതാ എല്ലാം കൃഷ്ണൻ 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 മാത്രം, അല്ലെ? അങ്ങനെ വരുമ്പോ അയാൾക്ക് മനസ്സ് ഇതും ഭഗവാന്റെ ഇച്ഛയായിരിക്കും എന്ന് വിചാരിക്കും. അപ്പൊ സമചിത്തത, അതായത് ദേഷ്യമോ കോപമോ ഒരുപാട് സങ്കടമോ സന്തോഷമോ ഒന്നും വരത്തില്ല. ഇത്തരമൊരു ഘട്ടം ഭഗവാന്റെ കൃപയാൽ ലഭിക്കുന്നതാണ്. അതാണ് അപ്പൊ ഭഗവാന്റെ ഇച്ഛ എന്ന് വിചാരിക്കുക, അല്ലെ? അതും ഭഗവാന്റെ കൃപയായിട്ടാണ് അയാൾ എന്നെ വഴക്ക് പറഞ്ഞത് എന്ന് വിചാരിക്കാനായിട്ട് സാധിക്കണം. ആർക്കും ഏതൊരു വിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കുകയില്ല. ഒരു ശുദ്ധ ഭക്തൻ ഏവരോടും കനിവുള്ളതിനാൽ അത്തരം ഒരു ഭക്തനിൽ നിന്ന് ആർക്കും ആശങ്കയോ ഭയത്തിനോ അസന്തുഷ്ടിക്കോ ഇടയില്ല. അപ്പൊ ശുദ്ധ ഭക്തൻ എന്താണ്? എല്ലാവരോടും എപ്പോഴും നല്ല രീതിയിൽ പെരുമാറുന്ന ആളായതുകൊണ്ട് അയാളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. പ്രഹ്ലാദ മഹാരാജാവ് അങ്ങനെയായിരുന്നു. അസുര കുമാരന്മാരോടെല്ലാം പറഞ്ഞു കൊടുത്ത കാര്യങ്ങളും ഇതൊക്കെയാണ്. 16-ാമത്തെ ശ്ലോകം. അനപേക്ഷ സുജദക്ഷ ഉദാസീനോ ഗതവ്യഥഃ സർവാരംഭ പരിത്യാഗിയോ മദ്ഭക്ത സമയപ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ ഒരു സന്യാസിയുടെ ഇത് കാണിച്ചിരിക്കുകയാണ്, ഭക്തന്റെ, അല്ലെ? പരമഭക്തന്റെ. അപ്പൊ ആര് ചെന്നാലും പോയാലും ഇപ്പൊ ഹരിദാസ് ഠാക്കൂർ അവിടെ ഇതാണ് ഒരു വേശ്യ പോയല്ലേ, പക്ഷെ ഹരിദാസ് ഠാക്കൂറിന്റെ മനസ്സിളക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ അദ്ദേഹം എന്താണ്? അത്രയ്ക്ക് വിശുദ്ധനായിരുന്നു, അല്ലെ? അപ്പൊ അത്രയ്ക്ക് ഭഗവാനില് മനസ്സർപ്പിച്ചവനായിരുന്നു. അത് കാരണം അദ്ദേഹത്തിന് എന്തുണ്ടായില്ല? വേശ്യ വന്നിട്ട് ഉത്കണ്ഠ ഉണ്ടായില്ല, ദുഃഖവും വ്യഥയും വെപ്രാളവും ഒന്നും ഉണ്ടായില്ല. കാരണം എന്താണ്? മനസ്സിനെ അത്രയ്ക്ക് നിയന്ത്രിച്ചിരിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ആ വിശുദ്ധി കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം പോലും എന്താണ്, അവരെത്തിയാൽ പോലും അതിന് അതിനെ തള്ളിക്കളയാനായിട്ട് ആർക്ക് സാധിക്കും? വിശുദ്ധ മനസ്സുള്ളവർക്ക് സാധിക്കും. വിശുദ്ധ മനസ്സെന്ന് വെച്ചാൽ എന്താ? അങ്ങേയറ്റം ശുദ്ധമായിട്ടുള്ള മനസ്സുള്ളവർക്ക് സാധിക്കും എന്നാണ്. അതായത് അവർക്ക് ഭൗതികമായ എല്ലാത്തിനോടും വിരക്തി ഉണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് ബാഹ്യമായും ആന്തരികമായും വൃത്തിയുള്ളവരാണ്, ശുചിത്വമുള്ളതാണ് എന്നാണ് അവരെ കുറിച്ച് പറയുന്നത്. അപ്പൊ അവര് പിന്നെ അങ്ങേയറ്റം പരിശുദ്ധിയുള്ളവരായിരിക്കും. പിന്നെ ഇവിടെ പറയുന്നു 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യോന കൃഷ്യതീന ദ്വേഷ്ടീന ശോചതീന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാനിയ സമയപ്രിയ. വായിച്ചായിരുന്നു? ഇല്ല, അത് 17. അപ്പൊ ഇവിടെ പറയുന്ന സന്തോഷിക്കുകയോ ദോഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് എന്ത് കാര്യം വന്നാലും ഉദാസീനനായിട്ടിരിക്കാനായിട്ട്. ഉദാസീനൻ എന്ന് വെച്ചാൽ ഒന്നിലും മനസ്സ് കേന്ദ്രീകരിക്കാതിരിക്കുന്ന ആളാണ്, അല്ലെ? ഉദാസീനനായിട്ടിരിക്കുന്നത്. അപ്പൊ എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആളാണ് ഉദാസീനൻ എന്ന് പറയുന്നത്. അതായത് പൂർണ്ണമായിട്ടും ഭൗതിക വിരക്തി നേടിയ ആളാണ്. അദ്ദേഹത്തിന് സന്തോഷമോ സങ്കടമോ ആരോടും ദേഷ്യമോ എന്തെങ്കിലും ആഗ്രഹമോ ഒന്നുമില്ല. നല്ലത് വന്നാലും ചീത്ത വന്നാലും അദ്ദേഹത്തിന് ഒരുപോലെയാണ്. അങ്ങനെയുള്ള ആള് എനിക്ക് പ്രിയങ്കരനാണ്. ഇവിടെ പ്രഹ്ലാദ മഹാരാജാവിനെ ആനയെ കൊണ്ട് ചവിട്ടുന്നു, അല്ലെ? അടിക്കുന്നു, കുന്തം കൊണ്ട് കുത്തുന്നു, അല്ലെ? എന്തെല്ലാം ചെയ്തു. പക്ഷെ ഇതൊന്നും അദ്ദേഹത്തെ ബാധിച്ചില്ല. അദ്ദേഹം ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ടിരുന്നു, അല്ലെ? അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? പ്രഹ്ലാദ മഹാരാജാവിനെ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരവസ്ഥ. ഇപ്പൊ ആന ചവിട്ടാൻ തന്നെ മടിക്കുന്നു. കാരണം ഈ ഭക്തിയുടെ തീവ്രത കാരണം ആനയ്ക്ക് പോലും ചവിട്ടാനായിട്ട്, കൊലക്കൊമ്പനാണ്, അല്ലെ? കൊല നടത്തുന്ന ആനയാണ്, അതിന് പോലും ചവിട്ടാൻ പറ്റുന്നില്ല. കാല് പൊക്കി വെച്ചേക്കുന്നുണ്ടോ?
അപ്പൊ അങ്ങനെയാണ്. അതായത് ഭൗതിക വികാരങ്ങളാൽ ബാധിക്കപ്പെടാത്തവനാണ്. ഭൗതിക ലാഭനഷ്ടങ്ങളിൽ സന്താപമോ സന്തോഷമോ തോന്നാറില്ല. ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്യാത്തവൻ. മകനെയോ ശിഷ്യനെയോ ലഭിക്കാൻ ആകുലപ്പെടുന്നില്ല. അവരെ ലഭിക്കാതെ വിലപിക്കുന്നുമില്ല. അപ്പൊ ചിത്രകേതുവിന്റെ കാര്യം, മകൻ ഉണ്ടാകണേ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചു. മകൻ പോയപ്പോഴും ദുഃഖമായി. അധിക സന്തോഷമായപ്പോഴാണ് മറ്റു ഭാര്യമാരെല്ലാം കൂടെ കുഞ്ഞിന് ദശം കൊടുത്തു വന്നത് അല്ലെ. അത് കഴിഞ്ഞ് ദുഃഖം വന്നപ്പോഴാണ് നാരദ മഹർഷി ആ കുഞ്ഞിനെ വിളിച്ചു വരുത്തിയത് ആത്മാവിനെ. അപ്പോഴാണ് ചോദിക്കുന്നത്, ഇത് ഏത് ജന്മത്തില് അച്ഛനും അമ്മയോ എന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് അവർക്ക് ജ്ഞാനമുണ്ടായത്. അങ്ങനെ ഭഗവാന്റെ മഹാഭക്തനായിട്ട് മാറി എന്നാണ്. ശുഭങ്ങളും അശുഭങ്ങളും പാപപങ്കിലങ്ങളുമായ പ്രവർത്തനങ്ങൾക്ക് അതീതമാണ് ഭക്തൻ. അപ്പൊ എന്ത് വന്നാലും, നല്ലത് വന്നാലും ചീത്ത വന്നാലും പിന്നെ ഏതാണ്, ഒരു പാപപ്രവർത്തികളും ചെയ്യാത്ത ആളാണ് ഭക്തൻ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാണ് അയാൾ. അപ്പൊ പ്രഹ്ലാദൻ അങ്ങനെയല്ലേ, എന്ത് ആപത്ത് വന്നിട്ടും അതെല്ലാം നേരിടാനായിട്ട് തയ്യാറായി അല്ലെ. ഭക്തിയുത സേവനം നിർവഹിക്കുന്നത് ഏതൊരു തടസ്സവുമില്ല. അംബരീഷ് മഹാരാജാവിന് അത് തന്നെയല്ലേ ചെയ്തത്. അപ്പൊ ഏതാണ് പിന്നെ ആരാണ്, മുനിയുടെ പേരാണ് ദുർവാസാവ് അല്ലെ. ദുർവാസാവ് ശപിച്ച ഒരു ഭൂതത്തിനെ ഉണ്ടാക്കി, തീയാകുന്ന തീയിൽ അഗ്നി. അപ്പൊ എന്താണ്, അത് അടുത്ത് വന്നിട്ടും അതാണ് അംബരീഷ് മഹാരാജാവ് തൊഴുതുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചു നിൽക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ ഭക്തിയുടെ സേവനം നിർവഹിക്കുന്നതിൽ ഏതൊരു തടസ്സവും ഇല്ലാതെ നിൽക്കുക. അദ്ദേഹം 1 വർഷക്കാലം ദുർവാസാവ് പോയി ലോകങ്ങളെല്ലാം ചുറ്റി തിരിച്ചു വരുന്നത് വരെ ജലപാനം ചെയ്യാതെ കാത്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ക്ഷമയൊക്കെ ഉള്ള ആളാണ് ഒരു ശരിയായിട്ടുള്ള ഭക്തൻ, ഭക്തിമാൻ. ഭക്തൻ മറ്റെല്ലാ ഗുണങ്ങളും പ്രത്യക്ഷപ്പെടുന്ന ഏറ്റവും അത്യാവശ്യമായ ഗുണം. ഒരു ഭക്തൻ ആരാണ്? എല്ലാ ഗുണങ്ങളും ഉണ്ടാകുന്ന ആളാണ് അല്ലെ. 26 ഗുണങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ആ ഗുണങ്ങളൊക്കെ ഉള്ള ആളാണ്. ഗതവ്യതൻ, പിന്നെ സർവരംഭ പരിത്യാഗി, അങ്ങനെ ഒരുപാട്. ഉദാസീനൻ, ദക്ഷ എന്ന് വെച്ചാൽ നിപുണൻ, വിശുദ്ധൻ, നിഷ്പക്ഷൻ, ആരെയും പ്രകോപിപ്പിക്കാത്തതാണ്, ആരാലും പ്രകോപിതനാകാത്ത ആളുമാണ്. ബുദ്ധിയും മനസ്സും ഭഗവാനിൽ ഉറപ്പിച്ചിരിക്കുന്നു. നിയന്ത്രിത ആത്മാവാണ്, സംതൃപ്തനാണ്, ക്ഷമാശീലനാണ്, സുഖദുഃഖ സമനിലയുള്ള ആളാണ്, വിദ്യാഹങ്കാരമില്ലാത്ത, ശരീരബോധമില്ലാത്ത ആളാണ്, ഞാനെന്ന ഭാവം ഇല്ലാത്തതാണ്, അവകാശബോധമില്ലാത്തതാണ്. എല്ലാം കൃഷ്ണന്റെ കൃഷ്ണന്റെ കാരുണ്യത്താൽ കിട്ടുന്നതാണ്. അദ്ദേഹമാണ് എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ. പിന്നെ സഹിഷ്ണുത ഉള്ള ആളാണ്, ദയുള്ള ആളാണ്, സുഹൃത്താണ്, ആരോടും ആശ്ചര്യമില്ലാത്ത ആളാണ്. അങ്ങനെ 26 ഗുണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. 26 ഗുണങ്ങളും ഉള്ള ആള് ആരാണ്? അവന് ആഗ്രഹങ്ങളില്ല, ഭൗതിക വികാരങ്ങൾക്ക് ആശപ്പെടുന്ന ആളല്ല. പിന്നെ ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാന അപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കാണാൻ. അതാണ് അംബരീഷ് മഹാരാജാവ്. ദുർവാസാവ് ഒരു ഭൂതത്തിനെ സൃഷ്ടിക്കുന്നു അംബരീഷ് മഹാരാജാവിനെ കൊല്ലാനായിട്ട്. അതാണ് ഇവിടെ പടം കാണിച്ചിരിക്കുന്നത്. അപ്പോഴാണ് സുദർശന ചക്രം ഭൂതത്തിനെ കൊന്നിട്ട് അദ്ദേഹത്തിന്റെ ദുർവാസാവിന്റെ പുറകെ പായുന്നത്. തലമുടി എടുത്തിട്ടിട്ട് അതിൽ നിന്നാണ് ഈ ഭൂതത്തിനെ സൃഷ്ടിച്ചത്. അഗ്നിയാകുന്ന ഭൂതാണിത്. എന്താണ്, കൈകൊണ്ട് ഒരേ വിധം കൈകൊണ്ട് സത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തൻ. സത്സംഗത്തിലേ നിൽക്കും, അസത്സംഗത്തിൽ പെടത്തില്ല. മൗനിയാണ് എന്ന് വെച്ചാൽ, മൗനി എന്ന് വെച്ചാൽ സംസാരിക്കത്തില്ല എന്നല്ല, ആവശ്യമില്ലാത്ത സംസാരം ഇല്ല അല്ലെ. പിന്നെ ഏതാണ്, ആവശ്യമുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം സംസാരിക്കും എന്നുള്ളതാണ് മൗനി. ജ്ഞാനമുള്ള ആളാണ്, സദാ സംതൃപ്തനാണ്. ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാണ് പ്രിയപ്പെട്ടവൻ എന്നാണ് ഇവിടെ വരുന്നത്. അപ്പൊ നല്ലതും ചീത്തയുമായ വസ്തുക്കൾ ഉപേക്ഷിക്കുന്ന, ആഗ്രഹങ്ങളില്ല, പിന്നെ ഏതാണ്, നഷ്ടത്തിൽ വിലപിക്കുന്നില്ല, മക്കൾ, ഭർത്താവ്, ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഏതാണ് ഗാർഹിക ബോധം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും ചെയ്യേണ്ട കർത്തവ്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഏതാണ്, അറ്റാച്ച്മെന്റ് വേണ്ട, പക്ഷെ എന്ത് വേണം, അഫെക്ഷൻ വേണം. നമ്മുടെ കടമകളൊക്കെ ചെയ്യണം.
പിന്നെ ഏതാണ് തികഞ്ഞ ഭക്തൻ, ഭക്തിമാൻ എന്താണ് എല്ലാ ഗുണങ്ങളും പ്രകടമാക്കുന്ന ആളാണ്. ഭക്തിമാൻ എന്ന് പറഞ്ഞാല് എസൻഷ്യൽ ആയിട്ടുള്ള ഭക്തിയുടെ ഗുണങ്ങളൊക്കെ ഉള്ള ആളാണ് ഭക്തിമാൻ എന്ന് പറയുന്നത്. പിന്നെ ഏതാ തുല്യത കാണും, ഏതാണ് എല്ലാവരോടും ഒരേപോലെ എന്താ പറയുന്ന ഭൗതിക വികാരങ്ങള് ബാധിക്കപ്പെടാത്തവനാണ്. കൃഷ്ണാവബോധവും നല്ല യോഗ്യതകള് എന്താണ്, ഇത് വായിച്ചോളൂ പെട്ടെന്ന് ഒരാള്. സമഹ സമഹ ശത്രുച മിത്രേച, ശത്രുക്കളിലും മിത്രങ്ങളിലും മഹാസത്രൗ ച മിത്രൗ ച തഥാ മാനോപമാനയോ ശീതോഷ്ണ സുഖദുഃഖേഷു സമസംഗവിവർജിതഃ തുല്യനിന്ദസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനിഷേധ സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയേ നരഃ. അതിന്റെ ക്ഷാർത്താണ് ഈ കൊടുത്തിരിക്കുന്നത്. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ അവരോട് കാണുന്നു. അപമാനങ്ങളോ ദ്വന്ദ്ങ്ങളോ എല്ലാം ഒരേ വിധം എന്താണ് കാണുന്നു. സംഘവിവർജിതം എന്ന് വെച്ചാൽ അല്ലാത്ത മോശമായിട്ടുള്ള സംഘത്തിൽ പെടുന്നില്ല, എല്ലായ്പ്പോഴും അതിൽ നിന്ന് മുക്തനായിട്ട് നിൽക്കും. അനികേത ഗാർഹിക ബോധം, മക്കള് അത് ഇതാന്ന് പറഞ്ഞിട്ടുള്ള ചിന്തയില്ലേ. അപ്പൊ കർത്തവ്യങ്ങൾ ചെയ്യണം, കുടുംബം ഉപേക്ഷിക്കാനായിട്ട് കൃഷ്ണ ഒരിക്കലും പറയുന്നില്ല. മൗനി നിശബ്ദത സൂചിപ്പിക്കുന്നത് അത്യാവശ്യം മാത്രം സംസാരിക്കാൻ, ഏറ്റവും അത്യാവശ്യമായ സംസാരം ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കുക. സന്തുഷ്ടോയേന കേനചിത്ത്, സംതൃപ്തി, എല്ലാ സാഹചര്യങ്ങളിലും സന്തോഷം. ചിലപ്പോൾ രുചികരമായ ഭക്ഷണം ലഭിക്കും, ചിലപ്പോൾ ലഭിക്കില്ല. അപ്പൊ എന്ത് കിട്ടിയാലും ഒരേപോലെ കാണുന്നത്, സന്തോഷവും ദുഃഖവും എല്ലാം ഒരേപോലെ കാണും. സ്ഥിരമത്, ജ്ഞാനത്തിൽ ഉറച്ചവനും ദൃഢനിശ്ചയമുള്ളവനും. ഭഗവാനും ഞാനും എന്താണ്, താനും തമ്മിലുള്ള ബന്ധം എന്താണ്, എന്റെ ലക്ഷ്യം എന്താണ്, ഭഗവാനെ പ്രാപിക്കുക, അതാണ് ദൃഢനിശ്ചയം എന്ന് പറഞ്ഞത്. ഭക്തിമാൻ എല്ലായ്പ്പോഴും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭക്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഭക്തി ഉള്ള ആളിനെയാണ് ഭക്തിമാൻ അല്ലെ. ഭക്തനെന്ന് അറിയപ്പെടണമെങ്കിൽ ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. ഈ 26 ഗുണങ്ങൾ നമ്മൾ വളർത്തിയെടുക്കണം എന്നാണ്. അതിനുവേണ്ടി ഒരാൾ കരുതിക്കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല. ഞാൻ ഈ 26 ഗുണങ്ങളും ഇപ്പൊ കൈവരിക്കും എന്ന് വെച്ചിട്ട് കരുതിക്കൂട്ടി നമ്മളൊരു പ്രവർത്തനവും ചെയ്യണ്ട. പിന്നെ എന്ത് ചെയ്താൽ മതി? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ സ്വാഭാവികമായിട്ട് സഹായിക്കുക. നമ്മളിപ്പോ ഏതാണ് ഒരു ക്ഷേത്രത്തിൽ പോകുന്നു, അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോ സേവകൾ ചെയ്യും അല്ലേ. പിന്നെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഒരു തുക ഭഗവാന് വേണ്ടിയിട്ട് മാറ്റിവെക്കാം. പിന്നെ ഗുരുവിനെയൊക്കെ ബഹുമാനിക്കാം, ഗുരുവിന്റെ വാക്കുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാം. അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാം. നമ്മൾ അമ്പലത്തിൽ പോയാൽ ചെയ്യാൻ പറ്റുന്ന സേവകൾ ചെയ്യും. അവിടെ സത്സംഗത്തിൽ ഏർപ്പെടും അല്ലെ. അവരുമായിട്ട് എല്ലാവരോടും ഉയർന്ന താഴ്ന്ന പലതരത്തിലുള്ള ആളുകൾ വരും അല്ലെ, ഭക്തർ. അവരെല്ലാവരോടും ഒരേ രീതിക്ക് നമുക്ക് പെരുമാറാൻ കഴിയണം. ആരോടും ദേഷ്യവും ഒന്നും വരാതെ എല്ലാവരെയും ആരോടും വേണ്ടാത്ത സംസാരങ്ങൾ, പിന്നെ അവരെ വിഷമിപ്പിക്കുന്ന സംസാരങ്ങൾ ചെയ്യാതിരിക്കുക. ഇതൊന്നും നമ്മൾ കരുതിക്കൂട്ടി ചെയ്യേണ്ട. നമുക്ക് മനസ്സിൽ ഒരു ഭഗവാനോടും ഗുരുവിനോടും ഒക്കെ സ്നേഹം വരുമ്പോൾ നമ്മൾ ഇതെല്ലാം അറിയാതെ തന്നെ നല്ല രീതിക്ക് നമ്മൾ പെരുമാറും അല്ലെ. അപ്പൊ നമുക്ക് ഭഗവാൻ നമ്മൾ മനസ്സിലാക്കി, നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കി ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് വരിക? അറിയാതെ തന്നെ നമ്മൾ അവിടെ കൂടുന്ന ഭക്തരോടെല്ലാം നല്ല രീതിയിലായിരിക്കും പെരുമാറുന്നത് അല്ലെ. അപ്പൊ ഇതൊന്നും കരുതിക്കൂട്ടി നമ്മൾ ചെയ്യണ്ട എന്നാണ് പറയുന്നത്. ഇതെല്ലാം സ്വാഭാവികമായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിൽ എത്തിക്കഴിഞ്ഞാല് നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗുരുവിന്റെ കാര്യങ്ങൾ, ഗുരു പറയുന്നത് നമ്മൾ അനുസരിക്കണം എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാല് നമുക്കിത് താനെ തന്നെ ഈ 26 ഗുണങ്ങളും വന്നുകൊള്ളും എന്നാണ്. ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങളൊന്നും ഇല്ല എന്നാണ് ഇത് പറയുന്നത്. പിന്നെ കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ, അതായത് തടസ്ഥ ലക്ഷണം, അനുബന്ധമായിട്ടുള്ള ലക്ഷണങ്ങൾ, പിന്നെ സ്വരൂപ ലക്ഷണം അത്യാവശ്യമായിട്ടുള്ളത്. അപ്പൊ ഏറ്റവും അത്യാവശ്യമായതും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് അനുബന്ധമായിട്ട് വരുന്നത് അല്ലെ. അനക്സർ നമ്മൾ പറയത്തില്ല. അപ്പൊ ഏറ്റവും അത്യാവശ്യമായതാണ് സ്വരൂപ ലക്ഷണം എന്ന് വെച്ചാൽ ഒരു ശരിയായിട്ടുള്ള ഭക്തന് ഭക്തന്റെ ഒരു ഭാഗമായിട്ട് വരുന്ന ലക്ഷണങ്ങളാണ് ഗുണങ്ങൾ അല്ലെ. ഒരു ഭക്തൻ എന്തായിരിക്കും എന്നൊക്കെ നമുക്കിപ്പോ ഒരുവിധം മനസ്സിലായില്ലേ അല്ലെ. അതാണ് സ്വരൂപ ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ അതിനോട് ചേർന്ന് വരുന്നതാണ് അനുബന്ധം എന്ന് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഒരു സ്വരൂപ ലക്ഷണമുള്ള ആള് ഒരു യഥാർത്ഥ ഭക്തൻ അല്ലെങ്കിൽ ഭക്തിമാനാണ്. മറ്റെല്ലാ ഗുണങ്ങളും പ്രത്യക്ഷപ്പെടുന്ന ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഗുണമാണ് ആർക്കുള്ളത്? ഒരു ഭക്തന് ഉള്ളത്. അത് ഓരോ സ്റ്റേജസ് ആയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഒരാളുടെ സ്വയം ഞാൻ ആരാണെന്നുള്ള ഒരു മനോഭാവം, അതാണ് സ്വയത്തോടുള്ള മനോഭാവം. ആദ്യം തുടക്കം നമ്മളെ തന്നെ അറിയണം, അല്ലെ? നമ്മളെ അറിഞ്ഞാലല്ലേ മറ്റുള്ളവരെ അറിയാൻ പറ്റൂ, അല്ലെ? അപ്പൊ ആദ്യം ഞങ്ങൾ എന്താണ്, നമ്മൾ എന്താണ്, താൻ എന്താണെന്ന് അറിയണം. അപ്പൊ എന്തായിരിക്കണം? നിർമ്മമ, നിസ്വാർത്ഥനായി തെറ്റായ മിഥ്യാഹങ്കാരത്തിൽ നിന്ന് മുക്തനായവൻ. ഞാൻ ശരീരമല്ല, ഞാൻ എന്താണ്? ആത്മാവാണ് എന്നറിയുന്നയാൾ. അടുത്ത് ഗതവ്യഥ, വേദനരഹിതം, അതായത് സർവാരംഭ പരിത്യാഗി, സർവയജ്ഞങ്ങളെയും ത്യജിച്ചവൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഗതവ്യഥ എന്ന് വെച്ചാൽ വേദനരഹിതം, സുഖദുഃഖങ്ങളെ കുറിച്ചുള്ള ഇല്ലേ? അപ്പൊ ദുഃഖങ്ങൾ എന്ത് വന്നാലും അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് കണക്കാക്കാൻ പറ്റുന്ന ആളാണ് ആരെന്ന് പറയുന്ന വേദനരഹിതൻ എന്ന് പറയുന്നത്. 20ാമത്തെ ശ്ലോകം അത് നോക്കട്ടെ. അതെന്താണ്? ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിഭാസതേ ശ്രദ്ധധാന മത്പരമ ഭക്താസേ അതീവ മേ പ്രിയാഹ. അപ്പൊ ഇത് ഇത് പറഞ്ഞ് ഗതവ്യഥ എന്ന് വെച്ചാൽ വേദനരഹിതം എന്ന് വെച്ചാൽ ദുഃഖങ്ങൾ വന്നാലും അദ്ദേഹം അതിനെ പരിഗണിക്കത്തില്ല. സർവാരംഭ പരിത്യാഗി, സർവയജ്ഞങ്ങളെയും ത്യജിച്ചവൻ എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കി കർമ്മങ്ങളുടെ ഫലം ഇച്ഛിക്കാതെയുള്ള ഒരു രീതി, ആ തലത്തിലെത്തിയ ആള്. പിന്നെ രണ്ടാമത്തതെന്ന് പറയുന്നത് മറ്റു ജീവജാലങ്ങളോടുള്ള ഇടപാടുകൾ. അപ്പൊ ആദ്യം സ്വയം താൻ എന്താണെന്ന്, ഞാൻ എന്തായിരിക്കണം? നിർമ്മമനായിരിക്കണം, ഗതവ്യഥനായിരിക്കണം, സർവാരംഭ പരിത്യാഗിയായിരിക്കണം, അല്ലെ? ഞാൻ അല്ലെ എന്തായിരിക്കണം? അടുത്ത് മറ്റുള്ളവരോടുള്ള പെരുമാറ്റം അസൂയയില്ലാത്തതായിരിക്കണം, ശത്രുവിനോട് പോലും ദയ കാണിക്കണം, മിത്രങ്ങൾക്ക് ശത്രുക്കൾക്കും തുല്യ സ്ഥാനം കൊടുക്കണം, ഉദാസീനനായിരിക്കണം, അതായത് നഷ്ടങ്ങളിൽ ഉദാസീനനായി, എന്ത് ലാഭം വന്നാലും നഷ്ടം വന്നാലും ഒരേ മനസ്സോടെ അത് സ്വീകരിക്കും. അസംഗത്തിൽ നിന്ന് എപ്പോഴും മുക്തനാണ്, അതായത് സത്സംഗത്തിൽ മാത്രമേ പെടും. മൗനി എന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നയാള്. നമ്മൾ 26 ഗുണങ്ങൾ പറഞ്ഞില്ലേ? ആ ഗുണങ്ങളാണ് ഓരോ ഹെഡിങ്ങിലും ഇവിടെ കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ എന്ന് പറയുന്നത് കാര്യങ്ങൾ സംഭവിക്കുമ്പോഴുള്ള അവന്റെ പ്രതികരണം. അപ്പൊ ഒന്ന് അവനവന്റെ സ്വഭാവം, രണ്ട് മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, മൂന്നെന്താണ്? ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത്. സംതൃപ്തൻ, സഹിഷ്ണുത, ദക്ഷ എന്ന് വെച്ചാൽ എക്സ്പേർട്ട് എന്നാണ്. നിപുണൻ എന്ന് പറഞ്ഞില്ലേ? വിദഗ്ധൻ ആണ്. പിന്നെ സ്വയം നിയന്ത്രിതൻ ആയിരിക്കും, തികഞ്ഞ യോഗിയായിരിക്കും, മനസ്സിനേന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന ആളാ. സന്തോഷത്തിലും വിഷമത്തിലും ഒരേപോലെ കാണുന്നയാളാണ്. ഉദാസീനനായിരിക്കും, ഒന്നിനോടും പ്രത്യേക താല്പര്യം ഇല്ലാത്ത ആളായിരിക്കും. ശുചി എന്ന് വെച്ചാൽ ശുദ്ധ ഭൗതികവും ആന്തരികമായിട്ടുള്ള ശുദ്ധതയുള്ള ആളായിരിക്കും. ഭൗതിക നേട്ടത്തിലും നഷ്ടത്തിലും സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. വിലാപമോ ആഗ്രഹങ്ങളോ ഇല്ല. എല്ലാത്തരം ഐശ്വര്യങ്ങളും അശുഭകരവും പാപപ്രവൃത്തികളും നേരിടുന്ന അതീന്ദ്രിയ ദ്വൈതങ്ങള് സജ്ജീകരിച്ചിരിക്കുന്നു. അപ്പൊ എന്ത് വന്നാലും അതിനെ എങ്ങനെ നേരിടണം എന്നറിയാനായിട്ടുള്ള എല്ലാ അതീന്ദ്രിയ തലത്തിൽ അതിനെ നേരിടാനായിട്ട് സാധിക്കുന്നു. ഐശ്വര്യം വന്നാലും പിന്നെ ഐശ്വര്യം ഇല്ലായ്മ വന്നാലും പാപപ്രവൃത്തി വന്നാലും അതിനെ എങ്ങനെ അതീന്ദ്രിയ തലത്തിൽ നേരിടണം എന്നറിയാൻ പറ്റുന്ന ആളാണ്. പിന്നെ ഗാർഹിക ബോധം ഉപേക്ഷിച്ച ആളായിരിക്കണം. എന്ന് വെച്ചാല് കൂടുതൽ അറ്റാച്ച്മെന്റ് കുടുംബത്തോടും ഒക്കെ, കൂടുതൽ സമൂഹത്തോടും ജാതിയോടും ഒക്കെ കുറെ അറ്റാച്ച്മെന്റുകൾ വേണം. അത് പാടില്ല, സ്നേഹം മാത്രം മതി. അറ്റാച്ച്മെന്റ് എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത തരത്തിലുള്ളതിനെയാണ് അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് സ്നേഹം വേണം, അല്ലെ? എല്ലാവരോടും സ്നേഹം, മക്കളോടും ഭാര്യയോടും ഭർത്താവിനോടും കുടുംബാംഗങ്ങളോടും എല്ലാത്തിനോടും ഒരു സ്നേഹം വേണം. പക്ഷെ അതിന് കെട്ടിപ്പിടിച്ചിരിക്കുന്ന നമ്മൾ പറയല്ലേ, പിടിച്ചു മാറ്റാൻ പറ്റാത്ത അത്, അങ്ങനെയുള്ളത് പാടില്ല എന്നുള്ളതാണ്. അതിന് ഇംഗ്ലീഷ് വാക്ക് പറയുന്ന അഫെക്ഷൻ വേണം, അറ്റാച്ച്മെന്റ് വേണ്ട എന്നുള്ളതാണ്. അടുത്ത് പറയുന്നത് ഭഗവാനുമായി നമ്മൾ എങ്ങനെ ഇടപെടും. അപ്പൊ ആദ്യം അവനവനെ അറിയുക, മറ്റുള്ളവരുമായിട്ടുള്ള ഇടപാട്, പിന്നെ ഓരോ തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ പ്രതികരിക്കും,
അടുത്ത ഭഗവാനുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരിക്കും? ദൃഢനിശ്ചയം. ഭഗവാന് എന്താണെങ്കിലും ഭഗവാനെ പ്രാപിക്കണം. അതിന് മനസ്സും ബുദ്ധിയും പൂർണ്ണമായി പരമാത്മാവിൽ ഉറപ്പിച്ച് ഭക്തി നിർഭരമായ സേവനത്തിൽ മുഴുകി സ്ഥിര ബുദ്ധി എന്ന് വെച്ചാൽ ചാഞ്ചല്യമായിട്ടുള്ള ബുദ്ധിയല്ല, സ്ഥിര ബുദ്ധിയോടെ പെരുമാറുന്ന ആള്. അതാണ് ഈ 26 ഗുണങ്ങളാണ് ഈ 4 ഹെഡിങ്ങില് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗുണങ്ങളൊക്കെ പഠിക്കുക, അതിന്റെ വിശദീകരണമൊക്കെ മനസ്സിലാക്കുക. നല്ല വിശദമായിട്ട് ഭാവാർത്ഥമൊക്കെ കൊടുത്തിട്ടുണ്ട്. 20ാമത്തത് വായിച്ചു കഴിഞ്ഞു അല്ലെ? അപ്പൊ അതെന്താണ്? നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഏതു ധർമാമൃതം ഇതം യഥോക്തം പരിപാസതേ ശ്രദ്ധധാന മത്പരമ ഭക്താസ്തേ അതീവ മേ പ്രിയാഹ. അതീവ പ്രിയപ്പെട്ടവനാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതാണ് ഇതില് നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടരുക, ഭഗവാനാണ് പരമലക്ഷ്യം എന്നുള്ളത് മനസ്സിൽ ഉറപ്പിക്കുക, വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുക. അങ്ങനെ വരുമ്പോ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം കൃഷ്ണനോട് ഭക്തിയുള്ളവർ, അപ്പം മനസ്സെന്താണ്? ഭഗവാന് സ്ഥിരത ഉണ്ടായിരിക്കണം അല്ലെ? അങ്ങനെ സ്ഥിരതയുള്ളവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്നാണ് പറയുന്നത്. ഭഗവാനിൽ തന്നെ മനസ്സ് കേന്ദ്രീകരിക്കുന്ന എന്ന് വെച്ചാൽ ഫിക്സഡ് ആയിട്ട് അല്ലെ, ഫിക്സ്ഡ് ആയിരിക്കണം, മനസ്സ് സ്റ്റഡി ആയിരിക്കണം, സ്ഥിരതയുള്ള മനസ്സ്, ബുദ്ധിയും ഭഗവാനിൽ തന്നെ ഉറപ്പിക്കണം. കൃഷ്ണനോട് ഭക്തിയുള്ളവരെ മത് ഭക്തൻ എന്നാണ് ഭഗവാൻ വിളിക്കുന്നത്, എന്റെ ഭക്തൻ എന്നാണ് പറയുന്നത്. കൃഷ്ണനോട് ഭക്തിയുള്ളവരെ ഭക്തിമാൻ എന്നും സംബോധന ചെയ്തിരിക്കുന്നു. അപ്പൊ ഭക്തനെ എന്താണ് വിളിച്ചിരിക്കുന്നത്? ഭക്തിമാൻ അല്ലെങ്കിൽ മത് ഭക്ത എന്നാണ് പറയുന്നത് അല്ലെ? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ വിളിക്കുന്ന ഭക്തരെ അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പൊ എന്താണ്? അപ്പൊ ഭക്തി ഇത് കൃഷ്ണന് സമർപ്പിതരായി മനസ്സും ബുദ്ധിയും കൃഷ്ണന് ഉറപ്പിച്ചാൽ സ്വമേധയാൽ അദ്ദേഹം ഭക്തനായിട്ട് മാറും. അപ്പൊ ഓട്ടോമാറ്റിക്കലായിട്ട് തന്നെ എന്താണ്? ഭക്തനായിട്ട് മാറും. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കുക, ബാക്കിയെല്ലാം താനെ വന്നുകൊള്ളും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭക്തിയുത സേവനം മാത്രമാണ് ആധ്യാത്മിക സാക്ഷാത്കാരത്തിന്റെ പരമമായ പാത എന്ന് ഭഗവാൻ ഇവിടെ തീർത്ത് പറയുന്നു. അപ്പൊ ഈ 6 അധ്യായങ്ങളും മധ്യത്തിൽ വന്ന 7 മുതൽ 12 വരെയുള്ള അധ്യായത്തിലും 12ാം അധ്യായത്തിൽ പ്രത്യേകിച്ചും ഭഗവാൻ പറയുന്ന എന്താണ്? ഭക്തിയുത സേവനമാണ്, ഭക്തി യോഗയാണ് ഏതാണ് പരമമായിട്ടുള്ള ഏറ്റവും, അല്ലെങ്കിൽ അത് മാത്രമാണ് ഉചിതമായിട്ടുള്ള മാർഗം ഭക്തനാകാനും ഭഗവാനെ പ്രാപിക്കാനും എന്ന് ഭഗവാൻ തീർത്തു പറയുന്നു. ഇങ്ങനെ വിശുദ്ധനായ ഗുരുവിലൂടെ ഭഗവാനിന്റെ ശാസ്ത്രഗ്രന്ഥങ്ങളിലും വിശ്വാസം അർപ്പിച്ച് നിബന്ധനകൾ പാലിച്ച് ഭക്തിയുടെ സേവനം ചെയ്താല് എല്ലാ 9 ചെയ്യേണ്ട, ഒന്നെങ്കിലും ചെയ്താല് എന്ത് ചെയ്തു? സത്സംഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കർമ്മ പരിത്യാഗം ചെയ്യാൻ സാധിക്കും, ഭഗവാനെ മനസ്സിലാക്കാൻ യഥാർത്ഥ ജ്ഞാനം കിട്ടാൻ സാധിക്കും, അങ്ങനെ നമുക്ക് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അങ്ങനെ ആധ്യാത്മിക പുരോഗതി കൈവരിച്ച് ഭഗവത് പാദങ്ങളിൽ എത്തിച്ചേരാം. അതിന് ഭഗവാൻ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും, ഭഗവാന്റെ കാരുണ്യം നമുക്ക് എപ്പോഴും ലഭിക്കാം. അപ്പൊ എന്താണ്? ഈ 26 ഗുണങ്ങൾ നമ്മൾ വികസിപ്പിച്ചെടുക്കാൻ നമ്മൾ എന്താണ്? അതിന് വേണ്ടിയിട്ട് നമ്മൾ ബന്ധപ്പെടണ്ട. പിന്നെ ഏതാണ്? നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഈ ഗുണങ്ങളെല്ലാം താനെ വന്നോളും എന്നാണ്. അതാണ് ഇവിടെ പറയുന്നത്. നാശരഹിതമായ ഈ ഭക്തിയുത സേവനം പിന്തുടരുക, ഭഗവാന് പരമലക്ഷ്യമാക്കുക, വിശ്വാസത്തോട് പൂർണ്ണമായി ഭഗവാനിൽ മുഴുകുക. ഇത് മാത്രം ആണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭക്തി യോഗയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള യോഗ. ഏറ്റവും ശ്രേഷ്ഠമെന്നല്ല, അത് മാത്രമേ എന്ത് ചെയ്യൂ? ഭഗവാനിൽ എത്തിക്കൂ അല്ലെ? ഒരൊറ്റ പാതയുള്ളൂ, അതേതാണ്? ഭക്തിയോഗ എന്നാണ് ഇവിടെ പറയുന്നത്. ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ഭക്തിയോഗയാണ് ഒരൊറ്റ മാർഗം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച
പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭഗവത്ഗീത കി ജയ. ഗൗരനിധായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ